कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे हरे राम राम हरे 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 कृष्णा कृष्ण कृष्ण हरे राम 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 हरे कृष्ण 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 हरे राम राम हरे कृष्ण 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 हरे राम राम हरे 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 कृष्ण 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 हरे राम राम हरे हरे ഹരേ കൃഷ്ണ. കാണാൻ സാധിക്കുന്നില്ലേ? ഓമജ്ഞാനതിമിരാന്ധസ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിതാ ശ്രീവിശാഖാന്വിതംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പക്ഷാതിരേശതാരേ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായനേ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിലേക്കുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്രാമത്തെ 10ാമത്തെ അധ്യായമാണ് പഠിച്ചുകൊണ്ടിരുന്നിരുന്നത് അല്ലെ? അതിനു മുമ്പ് നമ്മൾ എന്താ പറയുക, ചതുർശ്ലോകിയിൽ എന്താ പറഞ്ഞത്? ഹരേ കൃഷ്ണ. എന്താണ് ചതുർശ്ലോകി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അല്ല എന്താ നമ്മൾക്ക് മനസ്സിലാവുന്നത്? ചതുർശ്ലോകി ആദ്യത്തെ ശ്ലോകം എന്തായിരുന്നു? അഹം സർവസ്യ പ്രഭവോ എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകമാണ് അല്ലെ? അതിലെന്താ പറഞ്ഞത്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഉദാഭാവ സമന്വിതാഹ എന്നുള്ളതാണ് ശ്ലോകം. അപ്പൊ ആ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഞാനാണ്, എന്നിൽ നിന്നാണ് എല്ലാം വന്നത്. അപ്പൊ ഭഗവാനെ സ്ഥിരീകരിക്കുകയാണ്. ഭഗവാനാണ് പരമദിവ്യത്വമായ പുരുഷൻ. ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. ഈ ലോകത്തിലുള്ളതും 4 ലക്ഷം വർഗങ്ങളായാലും ശരി, എല്ലാ ജീവജാലങ്ങളായാലും ശരി, മനുഷ്യരായാലും ശരി, എല്ലാം വന്നിട്ടുള്ളത് ആരിൽ നിന്നാണ്? ഭഗവാൻ പറയുന്നത് ഭഗവാനിൽ നിന്നാണ് എന്നുള്ളത് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാൻ സ്വയം പറയാണ്, ഞാനാണ്, എന്നിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ തന്നെ സ്വയം പറയാണ്, ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. നമ്മളുടെ എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശങ്ങളാണ് എന്ന് പറഞ്ഞു അല്ലെ? അപ്പം നമ്മളുടെ ഇപ്പൊ യഥാർത്ഥ പൊസിഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മള് ഭഗവാനിൽ നിന്ന് വന്നതാണ്, ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മളുടെ കൺട്രോളിൽ എന്തെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? ഇല്ല. ഭഗവാൻ തന്നെ പറഞ്ഞു, എല്ലാം എന്നിൽ നിന്ന് വന്നതാണ്, ഞാനാണ് എല്ലാം നിങ്ങൾക്ക് തരുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ നമ്മൾ യഥാർത്ഥ പൊസിഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഭഗവാന്റെ സേവകന്മാരാണ്. ഭഗവാനെ സേവിക്കുക, ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമായിരിക്കേണ്ടത്. മറ്റുള്ള ജീവജാലങ്ങളെ പ്രീതിപ്പെടുത്തലല്ല. ശരിക്കും നമ്മുടെ ലക്ഷ്യം എന്താ വേണ്ടത്? ഭഗവാനെ പ്രീതിപ്പെടുത്തലാണ്. ഭഗവാന്റെ സേവകന്മാരാണ് എന്ന് നമ്മളെ പഠിപ്പിച്ച ശ്ലോകമാണ് അത്. അപ്പൊ ഇതാണ് സംബന്ധ എന്ന് പറയും. അപ്പം ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്ന ശ്ലോകമാണ് കേട്ടോ അത്. ഈ 2ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 10:9 എന്താ പറഞ്ഞത്? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചരമന്തിച്ച എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ അതിലെന്താണ് പറഞ്ഞത്? അപ്പൊ അങ്ങനത്തെ ഭക്തന്മാര് അത് മനസ്സിലാക്കിയ ആൾക്കാർ എന്താ ചെയ്യുക? എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നു, ഭഗവാനെ പറ്റി പറയുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നു. എപ്പോഴും അവരൊരു ഭക്തന്മാരൊരു സംഘത്തിലാണ് അവരെപ്പോഴും ഉണ്ടാവുക എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ? അവരെപ്പോഴും അവരെന്താണ് സംതൃപ്തിയും ആനന്ദവും എന്താണ് ഭഗവാനെ കുറിച്ച് പറയുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക. ഇതൊക്കെയാണ് അവരുടെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് എങ്ങനെയാണ് അവരുടെ പ്രതികരണം ഉണ്ടാവുക, എങ്ങനെയാണ് ഭഗവാനിലേക്ക് അവർ എത്തുന്നത്? എങ്ങനെയാണ് ഭഗവാനിലേക്ക് എത്തുന്നത്? ഭഗവാനെ കുറിച്ച് ഉള്ള സംഭാഷണങ്ങൾ ഏർപ്പെടുന്നു, ഭഗവാനെ കുറിച്ച് കീർത്തനങ്ങൾ പാടുന്നു. അതാണ് ഭക്തിയുഗ സേവനങ്ങൾ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഈ ഭക്തിയുഗ സേവനങ്ങളിൽ കൂടെയാണ് എവിടേക്ക് എത്താൻ പറ്റുക? നമ്മൾക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റും.
ഭഗവാൻ ആദ്യം നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് പറഞ്ഞു ആദ്യത്തെ ശ്ലോകത്തില്. ഇനി ഭഗവാനിലേക്ക് എങ്ങനെ എത്തണം എന്നുള്ളതാണ്, ഈ ഭക്തി സേവനങ്ങളിൽ കൂടിയാണ് നമ്മൾ എത്തേണ്ടത് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം എന്താ പറയുന്നത്? ഇതാണ് സംബന്ധ കഴിഞ്ഞിട്ട് ഭക്തി സേവനങ്ങൾ കൊണ്ട് ഭഗവാനിലെ അടുത്ത് എത്തണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് എന്താണ് പറയുന്നത്? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധി യോഗം തം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഭഗവാൻ എന്ത് പറയും? എന്ത് തരും? ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ബുദ്ധി തരും. ദദാമി ബുദ്ധിയോഗം തം എന്നുള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്യും? ശേഷം നമ്മളുടെ മനസ്സിലെ ജ്ഞാനങ്ങൾ നീക്കി നമ്മുടെ മനസ്സിൽ എന്ത് തരും? ജ്ഞാനം. 11ാമത്തെ ശ്ലോകം അതാണ് പറയുന്നത്. നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അപ്പൊ ഇതാണ്. അതുകൊണ്ട് അപ്പൊ എവിടേക്ക് എത്താൻ നമ്മൾക്ക്? ഭഗവാന്റെ അടുത്ത് എത്താം. അജ്ഞത നീക്കി കഴിഞ്ഞാൽ എവിടേക്ക് എത്താന്ന് നമ്മൾക്ക് ഉള്ളോട് ഭഗവാൻ പറയുന്നത്? ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. സോറി കേട്ടോ, ഡിസ്റ്റർബൻസ്. ഒരു അർജന്റ് കോളായിരുന്നു, ഒരു കൊറിയർ വന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറയുന്നത്? നമ്മളപ്പോ ആദ്യത്തെ സംബന്ധ ഭഗവാനുമായിട്ടുള്ള ബന്ധമാണ് പറഞ്ഞത്. രണ്ടാമത്തെ അഭിധേയ, ഭഗവാനും എങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്താം എന്ന് പറയുന്നതാണ് അഭിധേയ എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താ നമ്മളോട് പറഞ്ഞത്? അടുത്ത ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? എങ്ങനെ, എന്താണ് നമ്മൾ അതുകൊണ്ട് ലഭിക്കുന്നത്? ഹരേ കൃഷ്ണ. ഭഗവാനെ നമ്മൾക്ക് ലഭിക്കുന്നു, ഭഗവാന്റെ പ്രേമം നമ്മൾക്ക് ലഭിക്കുന്നു അല്ലെ? ജ്ഞാനം നീക്കിയിട്ട് ജ്ഞാനം തരും എന്നാണ് പറഞ്ഞത്. ജ്ഞാനം വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോവാം? ഭഗവാന്റെ അടുത്ത് പോവാം അല്ലെ? അതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാനെ തന്നെ ഭഗവാൻ നമ്മൾക്ക് തരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ ഭക്തി സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. അതാണ് പ്രയോജനം. അപ്പൊ ആദ്യത്തെ എന്താണ്? സംബന്ധം. നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണ്? നമ്മൾ ഭഗവാന്റെ സേവകന്മാരാണ്. ഭഗവാനെ സേവിക്കണം, ഭഗവാനെ പ്രീതിപ്പെടുത്തണം. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം. അതിന്റെ മാർഗം അതാണ് അഭിധേയ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ എവിടെ എത്തുന്നു? നമ്മൾക്ക് എന്ത് ലഭിക്കുന്നു? കൃഷ്ണപ്രേമം ലഭിക്കുന്നു. നമ്മുടെ അജ്ഞതയെല്ലാം മാറി നമ്മൾക്ക് ജ്ഞാനം ലഭിക്കുന്നു. യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ഭഗവാന്റെ സ്നേഹം ലഭിക്കുക എന്നുള്ളതാണ്. ആ ശാശ്വതമായ ദാമ്പത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. അത് നമ്മൾക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത് ജ്ഞാനം വരുമ്പോ. അപ്പൊ അതിനെന്താണ് പറയുന്നത്? പ്രയോജന. അപ്പൊ സംബന്ധ അഭിധേയ പ്രയോജന ശ്ലോകങ്ങളാണ് ഇതിനെ പറയുക. അപ്പൊ ഇതാണ് ചതുർശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഇതാണ് ഭഗവത്ഗീതയുടെ സാരം. ഭഗവത്ഗീതയിൽ നിന്ന് നമ്മൾ ഹോം ടേക്ക് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ ഭഗവാന്റെ സേവകന്മാരാണ്, മറ്റുള്ളവരെ സേവിച്ച് നമ്മുടെ സമയം പാഴാക്കരുത് എന്നുള്ള മനസ്സിലാക്കല്. അതിന് എന്ത് ചെയ്യണം? ഭക്തി സേവനങ്ങൾ ചെയ്യണം. ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് നമ്മുടെ ഭൗതിക മാലിന്യങ്ങൾ എല്ലാം നീക്കണം. അപ്പൊ അങ്ങനെ ഭൗതിക മാലിന്യങ്ങൾ നീക്കുമ്പോൾ എന്താണ് നടക്കുന്നത്? ഭഗവാൻ തന്നെ നമ്മൾക്ക് ബുദ്ധി തരും എങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്തണമെന്ന്. ഭഗവാൻ തന്നെ ഗുരുവായിട്ട്, ഭഗവാൻ തന്നെ നമ്മുടെ സുഹൃത്തായിട്ട്, ഭഗവാൻ തന്നെ നമ്മുടെ പാരന്റായിട്ട്, പിതാവായിട്ട് ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും ഓരോ കാര്യത്തിൽ എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് എന്തെന്ന് പറയുന്നത്? പ്രയോജനം എന്ന് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. പിന്നെ ഈ 12ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അർജുനൻ മുൻ അധികാരികളെ സൂചിപ്പിക്കുന്നു. അങ്ങനെ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി സ്ഥിരീകരിക്കുന്നു, അവന്റെ സ്വന്തം തിരിച്ചറിവിലൂടെയും. കൃഷ്ണന്റെ മഹത്വങ്ങൾ കൂടുതൽ കേൾക്കാൻ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കാനും അവനെ ഓർക്കാനും കഴിയും. അല്ലെങ്കിൽ കൃഷ്ണൻ അജ്ഞാതനായി തുടരും. ഇത് അടുത്ത ശ്ലോകത്തിന്റെ അർത്ഥമാണ് കേട്ടോ ഇവിടെ പറയുന്നത്. 10, 12, 13 ശ്ലോകങ്ങളിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അർജുന ഉവാച. അപ്പൊ ഈ ചതുർശ്ലോകി പറഞ്ഞതിന് ശേഷം അർജുനൻ പറയാണ് ഇവിടെ. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭും ആഹുസ്താം ഋഷയ സർവേ ദേവർഷിർനാരദസ്തദാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷി മേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇപ്പോ അർജുനൻ പറയാണ്, എനിക്കെല്ലാം മനസ്സിലായി, അങ്ങ് തന്നെയാണ് പരമതി. ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞു അല്ലെ? അപ്പൊ ഭഗവാനോട് അർജുനൻ പറയാണ്, എനിക്ക് ഇനി ഒരു സംശയവും ഇല്ല എന്റെ മനസ്സിൽ, അങ്ങ് തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ, അങ്ങിൽ നിന്നാണ് എല്ലാവരും വന്നിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങയുടേതാണ് പരമമായ ധാമം, ഇതേപോലെ ഉപവൃന്ദാവനം എന്ന് പറയുന്നത്. അപ്പോൾ നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞ എന്താണ്? അതിന് മേലൊരു തത്വം ഇല്ല. ഭഗവാനാണ് അബ്സല്യൂട്ട് ട്രൂത്ത് എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക.
ഭഗവാന് മേലൊരു സത്യമില്ല, ഭഗവാൻ തന്നെയാണ് സത്യം. അതായത് ഭഗവാൻ ചെയ്യുന്നതിൽ തെറ്റുകളും ശരികളും ഇല്ല. നമ്മളിലാണ് തെറ്റുകളും ശരികളും ദ്വന്ദ്ങ്ങളുള്ളത്. ഭഗവാൻ എപ്പോഴും ദ്വന്ദ്വാതീതനാണ്, ദ്വന്ദ്ങ്ങൾക്ക് അതീതനാണ്, നിർദ്വന്ദ്വനാണ്. മീൻസ് ദ്വന്ദ്ങ്ങളില്ല ഭഗവാന്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്വിതീയനാണ്. അതുകൊണ്ടാണ് നിരപേക്ഷ തത്വം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനാണ് എല്ലാ സത്യത്തിന്റെയും ഉറവിടം എന്ന് പറയുന്നത്. അപ്പൊ സനാതനനാണ്, അഭൗതികനാണ്, അല്ലെ? ഭൗതിക കാര്യങ്ങളില്, അതായത് 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെയല്ലേ ഭഗവാൻ. 3 പ്രകൃതി ഗുണങ്ങൾക്ക് അധീനത്തിലാവുമ്പോഴാണ്, സത്വഗുണത്തിനും രജോ ഗുണത്തിനും തമോ ഗുണത്തിനും അധീനതയിൽ, അതിന്റെ ഉള്ളിലാവുമ്പോഴാണ് നമ്മൾ ഭൗതികനാവുന്നത്. അതിന് മേലെയാണെങ്കിൽ അഭൗതികനാണ്. നീ ആദിപുരുഷനാണ്, അച്ഛനാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജനിക്കാത്തവനാണ്, മഹാനാണ് എന്ന് എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ഇവിടെ അർജുനൻ പറയുന്നത്? അങ്ങ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായി എന്ന് മാത്രമല്ല പറയുന്നത്. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കൂ. ഇവിടെ എന്താ പറയുന്നത്? സനാതനാണ്, അബോധികനാണ്, ആദിപുരുഷനാണ്, അജനാണ്, മഹാനാണ് എന്ന് ആര് പറയുന്നു? ആര് പറയുന്നു എന്നാണ് പറയണത് ഇവിടെ? ഭഗവാനല്ല. എന്താണ് ഇവിടെ പറയുന്നത്? ഋഷികൾ. ഋഷികൾ പറയുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞതിൽ നിന്ന് മാത്രമല്ല പറയുന്നത്. ഇതിനു മുമ്പ് വന്ന ഋഷിമാരെല്ലാം അവരെല്ലാം ശുദ്ധഭക്തന്മാരാണ്, അല്ലെ? ഭഗവാനെ കുറിച്ച് അറിയുന്ന ആൾക്കാരാണ്. അവര് പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം ഊന്നി പറഞ്ഞിട്ടുണ്ട് അങ്ങ് ആരാണെന്ന്, പവിത്രമാണ് നിലം. അപ്പൊ എന്താണ് അർജുനൻ ഒരു ഊന്നൽ കൊടുക്കുകയാണ് ഇവിടെ. എന്ന് വെച്ചാൽ അർജുനൻ സ്വയം പറയാണ് നമ്മളോട്, ഓക്കെ ഭഗവാൻ പറഞ്ഞു അതുകൊണ്ട് ഞാൻ അംഗീകരിക്കുന്നു എന്നുള്ളത് ഓക്കെ. അതോടൊപ്പം ഇത്രയും ആൾക്കാർ, ഇതിനു മുമ്പത്തെ ആൾക്കാർ ആരൊക്കെയാണ്? നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയ എല്ലാ മഹർഷിമാരും എന്ത് പറഞ്ഞിട്ട് ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അതില് ഒരു ചിന്തിക്കേണ്ട, ഒരു സംശയത്തിന്റെ ഒരു ആവശ്യമില്ല എന്ന് പറയുകയാണ് ഇവിടെ. എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് ഋഷിമാരെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ഇപ്പൊ അങ്ങ് തന്നെ സ്വയം എന്നോട് പറയാണ്, ഇനി അതില് എനിക്കൊരു സംശയവും ഇല്ല എന്ന് പറയാണ്. അപ്പൊ പരംബ്രഹ്മ ഇവിടെ എഴുതിക്കണത് നോക്കിക്കോളൂ കേട്ടോ. അങ്ങ് പരമസത്യമാണ്, പരമമായ സ്ഥാനമാണ്, ശുദ്ധമായ ഭൗതികത കൊണ്ട് മലിനമാകാതെ. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ 3 പ്രകൃതി ഗുണങ്ങളില്ല അല്ലെ ഭഗവാന്. പരമസത്യമാണ്, അങ്ങൊരു വ്യക്തിയാണ്. അത് നമ്മൾക്ക് മനസ്സിലായി കഴിഞ്ഞു അല്ലെ? ഭഗവാനോട് പറഞ്ഞ വ്യക്തി രൂപത്തിൽ ഭഗവാനെ ആരാധിക്കാനാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. ഇനി നിത്യനാണ്. നീ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയ ആചാര്യന്മാരെല്ലാം ഇത് പറഞ്ഞിട്ടുണ്ട്. അങ്ങ് സ്വയം എന്നോട് ഇപ്പോൾ പറയുന്നു. അതേപടി സത്യം മനസ്സിലായി സ്വീകരിക്കുന്നു. ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ അതിന്റെ ഒപ്പം എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ദേവന്മാർക്കോ ബാക്കിയുള്ള ആൾക്കാർക്കോ ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം എന്താണ്? ഭഗവാനിൽ നിന്നാണ് അവര് വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മൾക്കിപ്പോ നമ്മുടെ അച്ഛനും അമ്മയും ആരാണ് നമ്മൾക്ക് അറിയാം അല്ലെ? അത് വരയ്ക്കുള്ള കാര്യങ്ങൾ നമ്മൾക്ക് അറിയാം. അവരുടെ പൂർവികന്മാരാരാണ്, അവരുടെയും പൂർവികന്മാരാരാണ് എന്നുള്ളത് നമ്മൾക്ക് അറിയോ? അറിയില്ല അല്ലെ? ഒരു മുത്തച്ഛന്റെ വരെ, അവരും അച്ഛന്റെയും അച്ഛൻ വരെ, ഒരു മുതുമുത്തച്ഛന്റെ വരയ്ക്കും വേണമെങ്കിൽ നമ്മളെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാര് കേട്ട് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതിന് മേലത്തെ ആൾക്കാരാരാണെന്നുള്ളത് നമ്മൾക്ക് അറിയാമോ? ഇല്ല അല്ലെ? അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോ ദേവന്മാരുടെ കാലിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഏറ്റവും ഇതായിട്ടുള്ള ഇതെന്ന് പറയുന്നത് ബ്രഹ്മാവാണ് അല്ലെ? അപ്പൊ ബ്രഹ്മാവിന് മേലെ ആരുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ മേലെ വരുന്നത് ഭഗവാന്റെ വിഷ്ണു തത്വങ്ങൾ മാത്രമാണ് പിന്നെ മേലെ വരുന്നത്. ഭഗവാന്റെ സംശയങ്ങൾ മാത്രമാണ്. അപ്പൊ അവർക്കും കൂടി അപ്പൊ മാക്സിമം നമ്മളുടെ ലെവൽ എന്ന് പറയുന്നത് മാക്സിമം ബ്രഹ്മാവിന്റെ ലെവൽ വരെയാണ്. അപ്പൊ അതിനും മേലെ ഭഗവാനെ കുറിച്ച്, അപ്പൊ ആ ഭഗവാന് മുമ്പ് എന്താ ഉണ്ടായിരുന്നതിന് വല്ല അറിവും കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ? ഇല്ല. അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാ അറിവും തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന് താഴെ വരുന്ന എല്ലാവർക്കും ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവ് ഉണ്ടാവും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ദേവന്മാർക്കൊന്നും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായും അറിയില്ല എന്ന് പറയുന്നത്. അർജുനൻ ഇവിടെ പറയുന്നതെല്ലാം ഭഗവത് കാരുണ്യത്താൽ മാത്രമാണ്. നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ 2 ശ്ലോകങ്ങളിലെയും പ്രസ്താവനകൾ അതേപടി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മൾക്കും ഭഗവത്ഗീത മനസ്സിലാക്കണം, ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആ മനോഭാവം ഉണ്ടാവണം. ഭഗവാനാണ് എല്ലാം, ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത് എന്ന് പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട്, കീഴടങ്ങിക്കൊണ്ട്, വിധേയത്വത്തോട് കൂടിയിട്ട് ഭഗവത്ഗീത കേൾക്കുകയാണെങ്കിൽ മാത്രമാണ് ഭഗവാൻ നമ്മൾക്കും സ്വയം വെളിവാക്കി തരുള്ളൂ. ഭഗവാൻ ആരാണ്? നമ്മളുടെ ഭഗവാൻ കൂടെ നടക്കണം. എല്ലാ കാര്യങ്ങളും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കണം. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആദ്യം ഭഗവാന്റെ പ്രീതി സമ്പാദിക്കണം, ഭഗവാനെ പൂർണ്ണമായിട്ടും അംഗീകരിക്കണം. ഒരു ചോദ്യഭാവത്തോട് കൂടിയിട്ട് നമ്മൾ ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതിനെയാണ് പാരമ്പര്യം അഥവാ ഗുരുശിക്ഷ പരമ്പരാരീതി എന്ന് പറയുന്നത്. ഈ ഗുരുശിക്ഷ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ഈ ഗുരുശിക്ഷ പരമ്പരയിൽ വരാണ്ട് ഒരിക്കലും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണം കേട്ടോ.
സർവമേതദ്യുതം മന്യേ യത്മാം വദസി കേശവ നഹി തേ ഭഗവൻ വ്യക്തിം വിദുർദേവാന ദാനവാക. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അതെന്തുകൊണ്ടാണ് മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ് ദേവന്മാർക്ക് മനസ്സിലാവാത്തത് എന്നുള്ളത് മനസ്സിലായോ? ആ ഭഗവാന്റെ കീഴിൽ അവരെല്ലാം ഉള്ളത്. ഭഗവാന്റെ കീഴിലാണ് എല്ലാവരും വരുന്നത് അല്ലെ? ഭഗവാന്റെ സൃഷ്ടികളാണ്. അപ്പൊ നമ്മൾക്ക് നമ്മുടെ മുത്തച്ഛന്മാരെ കുറിച്ച് അറിയാൻ സാധിക്കാത്തതുപോലെ അവർക്കും മുമ്പ് നടന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് പറയാൻ സാധിക്കില്ല അല്ലെ? അപ്പൊ ഭഗവാൻ മാത്രമാണ് എല്ലാ കാര്യങ്ങളും അറിയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. കൃഷ്ണൻ ഉപദേശിച്ചതെല്ലാം അർജുനൻ അനുസരിച്ചു എന്നത് അനുകരണീയമാത്രേ. അങ്ങനെ ചെയ്താൽ ഭഗവത്ഗീതയുടെ കാതൽ എന്തെന്ന് മനസ്സിലാക്കാം. അപ്പോൾ മാത്രമേ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് അറിയാൻ നമുക്ക് കഴിയുകയുള്ളൂ. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാൻ പറ്റുക? ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തന്നാൽ, ഭഗവാൻ ആ ബുദ്ധി നമ്മൾക്ക് തന്നാൽ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഇല്ലാണ്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ്. സ്വയമേവാത്മനാത്മാനം വേദത്തത്വം പുരുഷോത്തമ ഭൂതേശ ദേവദേവ ജഗത്പദേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉത്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ, ജഗദീശ്വര, അങ്ങയ്ക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ അതാണ് അതും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം. നമ്മൾക്ക് രണ്ടു തരത്തിലുള്ള ശക്തി ഉണ്ടെന്ന് പറഞ്ഞു ഭഗവാൻ. ഏതൊക്കെയാണ്? അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയുണ്ട്. പിന്നെ നമ്മളുള്ളത് തടസ്സ ശക്തി എന്ന് പറയും. അപ്പൊ നമ്മൾ അത് ഇടയിലുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബഹിരംഗ ശക്തിയിൽ വേണമെങ്കിൽ മുഴുകാം, അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം? അന്തരംഗ ശക്തിയിലേക്ക് ഭക്തി സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാന്റെ അന്തരംഗ ശക്തിയിലേക്ക് പോവാം. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറയുന്നതാണ് ഭഗവാന്റെ സ്വരൂപം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മളെ ഭക്തി കൊണ്ട് നമ്മൾ എത്തുന്നത് എവിടേക്കാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തി കൊണ്ടാണ്. ഭൗതിക കാര്യങ്ങളിൽ മുഴുകിയിട്ട് നമ്മൾ എത്തുന്നത് എവിടെയാണ്? ബഹിരംഗ ശക്തിയിലാണ്. ഇപ്പൊ നമ്മൾ എല്ലാവരും ഉള്ളത് ബഹിരംഗ ശക്തിയിലാണ്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പരിശ്രമിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ അന്തരംഗ ശക്തിക്ക് എത്താനായിട്ട് ശ്രമിക്കണം. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് ഭഗവാൻ എന്നുള്ളത് അറിയണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അങ്ങേക്ക് മാത്രം, ഭഗവാന് മാത്രമാണ് അത് അറിയാൻ കഴിയുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹം വേണം നമ്മൾക്ക്. അർജുനനെയും പിൻഗാമികളെയും പോലെ ഭക്തി സേവനങ്ങൾ കൊണ്ട് തന്നോട് പെടുന്നവർക്ക് സുഗ്രാഹ്യനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. കണ്ടോ, ഭക്തി സേവനങ്ങൾ കൊണ്ട് മാത്രമാണ് ഭഗവാനെ നമ്മൾക്ക് മനസ്സിലാക്കി തരുള്ളൂ. ആസുര സ്വഭാവികൾക്കും നിരീശ്വരർക്കും അദ്ദേഹത്തെ അറിയാൻ കഴിയുകയില്ല. ഒരിക്കലും ഭക്തി സേവനം ചെയ്യാതെ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കാത്ത ആൾക്കാർക്ക് അദ്ദേഹം ആ ബുദ്ധി കൊടുക്കില്ല. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു: വ്യക്തിശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, അന്തിമമായി ഭഗവാൻ. ഇവയാണ് 3 ഭാവങ്ങൾ. ഏതൊക്കെയാണ് അപ്പൊ 3 ഭാവങ്ങള് ഭഗവാന്റെ? വ്യക്തിശൂന്യ ബ്രഹ്മം, അതായത് വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത് കേട്ടോ. വ്യക്തിശൂന്യ ബ്രഹ്മം, നിസ്ഥാനീയ പരമാത്മാവ്, പിന്നെ പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട് അല്ലെ, പിന്നെ അന്തിമമായി ഭഗവാൻ. അപ്പൊ നമ്മൾ പറയില്ലേ ഇവിടെ വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന് പറയുന്നത് ആത്മാവല്ല, ഇവിടെ വ്യക്തിശൂന്യ ബ്രഹ്മം ബ്രഹ്മജ്യോതിയാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ പ്രകാശം എന്ന് പറയുന്നില്ലേ, അതാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അത് വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന് എന്താ പറയാൻ കാരണം എന്നുണ്ടെങ്കിൽ, ഭഗവാനെ ഒരു വ്യക്തിയല്ലാതെ കാണുന്ന, ഊർജമായിട്ട് കാണുന്ന ആൾക്കാർ എത്തുന്നത് എവിടേക്കാണ്? ബ്രഹ്മജ്യോതിയിലേക്കാണ് അല്ലെ? ബ്രഹ്മജ്യോതിയിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ടാണ് അതിനെ വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന് പറയുന്നത്. അവിടെ ഒരു വ്യക്തിയുടെ രൂപത്തിലല്ല ഭഗവാനുള്ളത്, ഒരു എനർജി മാതിരിയാണ്, ഒരു പ്രകാശമായിട്ടാണുള്ളത്. ഇന്നത്തെ റിയലൈസേഷൻ ആണ് പരമാത്മാവ്. അവസാനത്തതാണ് ഭഗവാൻ. ഭഗവാനാണ് 3 ഉൾക്കൊള്ളുന്ന ആ ഭാവം. ആ ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മൾ എത്താനായിട്ട് ശ്രമിക്കേണ്ടത്. ഭക്തുമർഹസ്യ ശേഷേണ ദിവ്യാഖ്യാത്മ വിഭൂതയഃ യാഭിർവിഭൂതിഭിർലോകാൻ മാംസം വ്യാപ്യ തിഷ്ഠസി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ. അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. അപ്പൊ ഇനി അർജുനൻ പറയുകയാണ്. അർജുനൻ പറഞ്ഞു, എനിക്ക് അങ്ങയെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലായി. അങ്ങയിൽ നിന്നാണ് എല്ലാവരും വന്നിട്ടുള്ളതെന്ന് മനസ്സിലായി. അങ്ങയുടെ അടുത്തേക്കാണ് എത്തേണ്ടതെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഭക്തി സേവനങ്ങൾ ചെയ്താലാണ് അങ്ങയുടെ അടുത്ത് എത്തുക എന്നുള്ളത് മനസ്സിലായി. ഇതെല്ലാം എനിക്ക് മനസ്സിലായി. ഇനി അങ്ങയുടെ ആ വിശേഷ വിഭൂതികളെ കുറിച്ചിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരൂ എന്ന് പറയാണ്. ഭഗവാൻ ഒരുപാട് വിഭൂതികളുണ്ട് അല്ലെ? അപ്പൊ ആ ദിവ്യ വിഭൂതികളെ കുറിച്ച് കേൾക്കാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. ഇത് അർജുനന് വേണ്ടി മാത്രമല്ല, എന്തുകൊണ്ട് നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്തണം എന്ന് നമ്മൾക്ക് അറിയണല്ലേ. നമ്മളെ ഒരാൾ നമ്മളെ വീട്ടിലേക്ക് വിളിക്കുമ്പോ അല്ലാതെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് താമസിച്ചോളൂ എന്ന് ഒരാൾ നമ്മളോട് പറയുകയാണ്. അപ്പൊ നമ്മൾ എന്താ, അവിടേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ അന്വേഷിക്കും അല്ലെ, അത് എങ്ങനത്തെ വീടാണ്, നമ്മൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുമോ, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടോ, ഇതൊക്കെ നോക്കിയതിന് ശേഷമല്ലേ നമ്മൾ അവിടേക്ക് പോവുള്ളൂ അല്ലേ?
അതെ. ആ അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? അപ്പൊ ഇതൊക്കെ വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയാണ് അർജുനൻ പറയാം. അപ്പൊ നമ്മൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇന്ന വിഭൂതികളൊക്കെ ഭഗവാനുണ്ട്, അങ്ങനെയുള്ള ഭഗവാനാണ് നിങ്ങളെ വിളിക്കുന്നത് ധാമത്തിലേക്ക് എന്നുള്ളത് നമ്മൾക്ക് വേണ്ടിയിട്ടാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഇതെല്ലാം ചോദിക്കുന്നത്. കഥം വിദ്യാമഹം യോഗിം താം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയ. ഹേ യോഗീശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരും. അപ്പൊ പറഞ്ഞു, എന്നെ എപ്പോഴും ഓർക്കണം. ഭക്തി സേവനങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ സ്മരണ കൊണ്ടുവരിക എന്നുള്ളതാണ് അല്ലേ, എല്ലാ തരത്തിലും. കാരണം നമ്മൾക്ക് ഇതിന് മുമ്പത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞത്? 8ാമത്തെ അധ്യായത്തില് അന്ധകാലേച്ച മാമേവ എന്താ പറഞ്ഞത്? ഓർമ്മയുണ്ടോ ആ ശ്ലോകം? അന്ധകാലേച്ച മാമേവ ഹരൻ മുക്ത്വാ കലേബരം യപ്രയാതി സമദ്ഭാവം യാതിനാസ്ത്യത്ര സംശയഃ എന്നാണ്. ആ മരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ ഓർക്കുകയാണെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പോവാം എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനെന്ത് വേണം? പ്രാക്ടീസ് വേണം, നിരന്തര സ്മരണ വേണം അല്ലെ? അപ്പൊ എങ്ങനെയാണ് ഞാൻ അങ്ങയെ ധ്യാനിക്കേണ്ടത്, അറിയുന്നത് എങ്ങനെ വേണം എന്ന് ചോദിക്കുകയാണ്. ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ് അർജുനൻ. തന്റെ സുഹൃത്ത് പരമപുരുഷനാണെന്ന് അർജുനൻ ഇപ്പോൾ ബോധം ഉദിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് അറിയേണ്ടത് സാധാരണ ജനങ്ങൾക്ക് സർവ്വവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ എന്ത് പദ്ധതികൾ സ്വീകരിക്കണം. അതാണ് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ എന്താ ചെയ്യേണ്ടത്. ഭവ എന്നാൽ ഭൗതിക വിഷയങ്ങൾ എന്നർത്ഥം. ശ്രദ്ധിച്ചോളൂ. ഭവ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഭൗതിക വിഷയങ്ങൾ. നോട്ട് ചെയ്തോളൂ. ഭൗതികതാവാദികൾക്ക് കൃഷ്ണനെ ആധ്യാത്മിക ഭാവേന ഗ്രഹിക്കാനാവാത്തത് കൊണ്ട് അവർ ഭൗതികമായ ഉപാധികളിലൂടെ കൃഷ്ണൻ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്നറിയാൻ ഏകാഗ്ര മനസ്സോടെ ശ്രമിക്കണം. അപ്പൊ നമ്മൾ പറയാണ് ഗോലോക വൃന്ദാവനത്തില് ഭഗവാനുണ്ട്, ഭഗവാന്റെ ലീലകൾ നടക്കുന്നുണ്ട്, ഭഗവാൻ അചിന്ത്യനാണ്, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിൽ പരമാത്മാവാണ് എന്നൊക്കെ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് നമ്മളുടെ ജീവിത രീതിയെ അനുസരിച്ച് നമ്മൾക്ക് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അർജുനൻ പറയാണ് നമ്മളുടെ ചുറ്റുമുള്ള കാര്യങ്ങളിൽ എങ്ങനെ ഭഗവാനെ ദർശിക്കാം, അങ്ങനെ എങ്ങനെ ഭഗവാനിലേക്ക് എത്താം എന്നുള്ളതാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെ നമ്മൾക്ക് ശ്രമിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് ഭൗതികം, അതായത് നമ്മുടെ ചുറ്റുമുള്ള എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർമ്മ വരണം, അങ്ങനെ സ്മരണ വരണം. അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അർജുനൻ ചോദിക്കുന്നത്. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ അമൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അങ്ങയുടെ അപ്പോ അർജുനനാണെന്നുണ്ടെങ്കിലോ ഭഗവാനെ പറ്റി കേട്ടിട്ട് എത്ര കേട്ടിട്ടും മതിയാവുന്നില്ല. പറയും ഇനി വീണ്ടും വീണ്ടും അങ്ങയുടെ ഓരോരോ കാര്യങ്ങൾ പറയൂ, അങ്ങയുടെ വിഭൂതികൾ പറയൂ എന്ന് പറയുകയാണ് അർജുനൻ. ആ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും എന്നാണ് പറയുന്നത്. കൃഷ്ണനെ കുറിച്ചുള്ള വിവരണം എന്തും അമൃതോപമവും തന്നെ. പ്രായോഗിക പരിശീലനം കൊണ്ട് സാധിക്കാവുന്നതാണ് ഈ അമൃതാസ്വാദനം. ആധുനിക കഥകൾക്കും നോവലുകൾക്കും ചരിത്രങ്ങൾക്കും അതീന്ദ്രിയങ്ങളായ ഭഗവത് ലീലകളെ കുറിച്ചുള്ള വിവരണങ്ങളുമായി വലിയ വ്യത്യാസമുണ്ട്. ഭൗതിക കഥാശ്രവണം കാലക്രമേണ മടുപ്പുണ്ടാക്കും എന്നിരിക്കെ കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഒരിക്കലും മതി വരുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ചുള്ള എന്ത് നമ്മൾക്ക് കേട്ട് കഴിഞ്ഞാൽ അത് എന്തുമാതിരിയാ ഉണ്ടാവുക? അമൃത് പോലെ. അമൃത് പോലെ. എത്ര കേട്ടാലും നമ്മൾക്ക് മതിയാവില്ല. ഇപ്പോഴും ഉണ്ണിക്കണ്ണന്റെ ലീലകൾ കേൾക്കാൻ നമ്മൾക്ക് ഇഷ്ടാവില്ലേ? അവിടെ നിന്ന് ആ വെണ്ണ കട്ടുകൊണ്ട് പോകുന്നതും കുരങ്ങന്മാർക്ക് കൊടുക്കുന്നതും അമ്മ ഉരുളിയിൽ കെട്ടിയിടുന്നതും ഇത് എത്ര തവണ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മതിയാവുന്നുണ്ടോ? ഇല്ല. എത്ര തവണ നമ്മൾ കേട്ടിരിക്കും അല്ലെ? ആ കഥകൾ കേൾക്കാനായിട്ട് നമ്മൾ രസിച്ചിരിക്കും അല്ലെ? അതാണ് പറയുന്നത്. ഭഗവാന്റെ കഥകളെ എപ്പോ കേട്ട് കഴിഞ്ഞാലും നമ്മൾക്ക് കാതിന് അമൃതമായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ അത് എന്താണ്? അത് നമ്മൾ സാധാരണ നോവലുകൾ വായിക്കുന്ന പോലെയല്ല. ഒരു സിനിമ, ഇപ്പൊ നമ്മൾക്ക് ഒരു സിനിമ ഭയങ്കര ഇഷ്ടമായി എന്ന് വെച്ചോളൂ, അത് എത്ര തവണ നമ്മൾ കാണാൻ പറ്റും? മാക്സിമം ഒരു 2 തവണ കാണും, അല്ലെങ്കിൽ മാക്സിമം കഴിഞ്ഞാൽ ഒരു 4 5 തവണ കാണുമ്പോഴേക്കും വീണ്ടും മടുക്കും. പിന്നെ വീണ്ടും ആ സിനിമ വെച്ച് അയ്യോ ഇത് എത്ര തവണ കണ്ടതാന്ന് നമുക്ക് തോന്നും അല്ലേ? അല്ലേ? അങ്ങനെയല്ലേ? ഹരേ കൃഷ്ണ. അതെ. അപ്പൊ നിങ്ങൾ സീരിയൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ഭാഗം തന്നെ ഒരു 10 തവണ ഉണ്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കാണാനായിട്ട് താല്പര്യം ഉണ്ടാവും? ഉണ്ടാവില്ല, അത് മടുക്കും നമ്മൾക്ക്. പക്ഷെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെയല്ല എന്നാണ് ഇവിടെ പറയുന്നത്. എത്ര കേട്ടാലും നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ഇഷ്ടം വരികയാണ് ചെയ്യുക അത് കേൾക്കാനായിട്ട്. അതാണ് പറയുന്നത്. അതീന്ദ്രിയ ലീലകളും ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതീന്ദ്രിയ ലീലകൾ എത്ര കേട്ടാലും നമുക്ക് മതിയാവില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഹരേ കൃഷ്ണ മന്ത്രം നിങ്ങൾ ജപിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചോളൂ. ഇപ്പൊ ആദ്യം ഒരു റൗണ്ട് കഷ്ടിച്ച് ചെല്ലുന്ന ആൾക്കാര് ഇപ്പൊ 2 റൗണ്ട് 3 റൗണ്ട് എത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കൂ. അത് നിങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആണോ വരുന്നത്, മടുപ്പാണോ വരുന്നത്? ഇൻട്രസ്റ്റ്. ഇൻട്രസ്റ്റ് അല്ലേ? ഇനിയും ജപിക്കണം, ഇനി ഒരു റൗണ്ട് കൂടി ജപിക്കണം തോന്നുന്നില്ലേ?
ഓക്കെ. അതാണ് അപ്പൊ ഭഗവാന്റെ നാമം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനെ നമ്മുടെ നാവിൽ കൊണ്ടുവരുന്ന കാരണം കൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യണം തോന്നുകയാണ്, കൂടുതൽ കൂടുതൽ ചെയ്യണം തോന്നുകയാണ്. അതാണ് അതീന്ദ്രിയത എന്ന് പറയുന്നത്. കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഒരിക്കലും മതി വരുന്നില്ല. കൃഷ്ണൻ തന്റെ അതിരുകളില്ലാത്ത സർവ്വവ്യാപിയായ ഐശ്വര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവരിക്കുന്നു. ഭഗവാന്റെ ഐശ്വര്യങ്ങൾക്ക് പേരിടുകയും ഈ ഐശ്വര്യങ്ങൾ ഭഗവാന്റെ മഹത്വത്തിന്റെ ഒരംശത്തെ സൂചിപ്പിക്കുന്നു എന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ ഭഗവാൻ ഒരു ചെറിയ അംശമാണ്, ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഇപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, നമ്മൾ കാണുന്നത് ഈ ഭൂമി മാത്രമാണ് അല്ലേ. അതേ നമ്മളെ സംബന്ധിച്ച് ഈ ഭൂമി മുഴുവൻ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ നമ്മുടെ മനസ്സിൽ? ഇല്ല. എല്ലാ സ്ഥലങ്ങളും ഒരുമിച്ച് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാൻ പറ്റില്ല. നമ്മൾ ഇരിക്കുന്ന സ്ഥലം നമ്മൾക്ക് ഒരു ഐഡിയ ഉണ്ട്, അത് ഏത് വഴി കൂടെ പോകണം, എങ്ങനെ പോകണം എന്നുള്ളത് ഉണ്ടാവും. അത് കഴിഞ്ഞ് അപ്പുറത്തൊരു സ്ഥലമാണെന്നുണ്ടെങ്കിലോ നമ്മളൊരു ഗൂഗിൾ മാപ്പ് ഒക്കെ വെച്ചിട്ട് വേണം നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ അല്ലേ. അപ്പൊ നമ്മുടെ മനസ്സിൽ ഇത്രയും ചെറിയ സ്ഥലം പോലും നമുക്ക് ഒരു ഇമാജിനേഷൻ ചെയ്യാൻ പറ്റില്ല. ഈ ഭൂമി എന്ന് പറയുന്നത് ഒരു പ്രപഞ്ചത്തിന്റെ ഉള്ളിലെ ഒരു ഗ്രഹമാണ്. അങ്ങനെ എത്ര 14 ലോകങ്ങളാണുള്ളത്. അങ്ങനെ വേറെ 13 ലോകങ്ങളുണ്ട്. ആ 13 ലോകങ്ങൾ ഇതിനേക്കാളും വിസ്തരിച്ചുള്ളതായിരിക്കും. ഇതൊരു പ്രപഞ്ചമാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ കോടാനുകോടി പ്രപഞ്ചങ്ങളുണ്ട്. ഈ കോടാനുകോടി പ്രപഞ്ചങ്ങൾ ചേർന്നതാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഈ ഇത്രയും വലിയ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഈ ആത്മീയ ലോകത്തിന്റെ ഒരു കാൽഭാഗമാണ്. മനസ്സിലാവുണ്ടോ? അപ്പൊ അത് നമ്മളത് ഇമാജിൻ ചെയ്യുക, അത്രയും വലിയൊരു ലോകമാണ് അത്, ആത്മീയ ലോകം. അതിന്റെ ഒരു അംശം മാത്രമാണ് നമ്മുടെ ഈ മൊത്തം ഭൗതിക ലോകം എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ ഗാലക്സികള് നമ്മളൊക്കെ പറയുന്നില്ലേ, അതെല്ലാം ചേർന്നിട്ടുള്ള ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഈ ആത്മീയകാശത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഭഗവാന്റെ വളരെ ചെറിയ ഒരു അംശം കൊണ്ട് മാത്രമാണ് ഈ ലോകത്തെ നിലനിർത്തിയിട്ടുള്ളത്, മഹാപ്രപഞ്ചം നിലനിർത്തിയിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീ ഭഗവാനുവാച ഖണ്ഡതേ കഥയിഷ്യാമി ദിവ്യാഖ്യാത്മവിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, വാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവുകയില്ല. അതായത് അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം. ഇതേ നമ്മുടെ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു വളരെ ചെറിയ അംശമാണ്. അതിന്റെ ഉള്ളിലത്തെ തന്നെ ചില കാര്യങ്ങൾ, എന്റെ വിഭൂതികളെ പറ്റിയിട്ട് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണിയാൽ തീരില്ല, അത്രയ്ക്കാണ്, അസംഖ്യമാണ് എന്ന് പറയുകയാണ്. ഇവിടെ പ്രാധാന്യത എന്ന പദം പ്രത്യേകം ശ്രദ്ധേയമാണ്. എണ്ണമറ്റ ഭഗവത്ഭാവങ്ങളിൽ പ്രാധാന്യമുള്ള ചിലതേ ഇവിടെ വിസ്തരിക്കുന്നുള്ളൂ. അവയെല്ലാം ഗ്രഹിക്കാൻ സാധ്യമല്ല. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ എന്താണ് വിഭൂതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന ഭഗവാന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താന്ന് മനസ്സിലായോ വിഭൂതി എന്ന് പറഞ്ഞാല്? ഹരേ കൃഷ്ണ. ഒന്നുകൂടി പറയാം. ഭഗവാൻ എല്ലാ സൃഷ്ടികളും, എല്ലാ ആവിഷ്കാരങ്ങളും, അവതാരങ്ങളാവട്ടെ, ജീവജാലങ്ങളാവട്ടെ, എല്ലാം ഭഗവാന്റെ സ്വാംശങ്ങളും വിഭിന്നാംശങ്ങളും എല്ലാം ചേർന്നിട്ടുള്ള ആ ഭഗവാന്റെ, അതിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലേ. ആ ഭഗവാന്റെ വൈഭവങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? വിഭൂതി എന്ന് പറയുന്നത്. അമരകോശത്തിൽ വിഭൂതിക്ക് അസാമാന്യമായ ഐശ്വര്യം എന്ന് അർത്ഥം കൽപ്പിച്ചിട്ടുണ്ട്. അസാമാന്യമായ ഐശ്വര്യം എന്നാണ് പറയുന്നത് കേട്ടോ അമരകോശത്തില്. അഹമാത്മാഗുഢാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മദ്യം ച ഭൂതാനാമന്ത ഏവച. അപ്പൊ ഇനി കുറച്ച് സ്പീഡായിട്ട് നമ്മൾ പോയാലാണ് ഈ അധ്യായം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു 22 ശ്ലോകം ഉണ്ട്. പക്ഷെ ഇതില് വായിച്ചു പോകും, നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ വിഭൂതികൾ എന്തൊക്കെയാണെന്ന് മാത്രമാണ് ഇതിൽ പറയുന്നത്. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാവുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവരും ഉള്ളിൽ പരമാത്മാവായിട്ട് ആരാളുള്ളത്? ഭഗവാനാണുള്ളത്. ഭഗവാനാണ് സാക്ഷി അല്ലെ. അപ്പൊ നമ്മളുടെ തുടക്കം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. നമ്മളെ നിലനിർത്തുന്നത് ആരാണ്? ഭഗവാനാണ്. അതുപോലെ അവസാനം ഭഗവാൻ നമ്മുടെ കയ്യിലല്ല, ഭഗവാൻ തന്നെയാണ് നമ്മുടെ അവസാനം തീരുമാനിക്കുന്നത്. നമ്മുടെ മരണപ്പെടാൻ തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലേ. അപ്പൊ അതാണ് തുടക്കവും മധ്യവും അവസാനവും ഭഗവാനാണ്. ഗുണാവതാരങ്ങളാണ് ഇതിൽ മെയിൻ ആയിട്ട് പറയുക, ബ്രഹ്മ, വിഷ്ണു, ശിവൻ. അപ്പൊ ബ്രഹ്മാവാണ് തുടക്കത്തിൽ സൃഷ്ടിക്ക് ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. നിലനിർത്തുന്നത് ഭഗവാൻ തന്നെയാണ് മഹാവിഷ്ണു രൂപത്തില്. അടുത്തത് ആരാണ്? അവസാനം ശിവന്റെ രൂപത്തിലാണ്. തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. ഗുഡാകേശ എന്നതിന് നിദ്ര, തമസിനെ ജയിച്ചവൻ എന്നർത്ഥം. അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിൽ ഭഗവാൻ നാനാരൂപങ്ങളിലൂടെ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കുവാൻ കഴിവില്ല. അപ്പൊ ഇവിടെ എന്താ പറയണേ? ഗുഡാകേശ എന്നാണ് അർജുനനെ സംബോധന ചെയ്തിട്ടുള്ളത്. ഗുഡാകേശം, ഗുഡാകം എന്ന് പറഞ്ഞാൽ എന്താണ്? നിദ്ര. ഗുഡാകേശൻ എന്ന് പറഞ്ഞ നിദ്രയെ ജയിച്ചവൻ.
അപ്പോ ഇവിടെ നിദ്ര എന്ന് പറയുന്നത് ഗുഡാക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജ്ഞത എന്നും കൂടി അർത്ഥമുണ്ട്. അജ്ഞത എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ ഭൗതിക കാര്യങ്ങൾ നമ്മളുടെ എന്താണ് മുഴുകിയിരിക്കുന്നതാണ് അജ്ഞത എന്ന് പറയുന്നത്. ഈ അജ്ഞതയെ ഭൗതികതയെ ജയിച്ചവൻ എന്നും കൂടി അർത്ഥമുണ്ട് അതിന് കേട്ടോ. അപ്പൊ ഈ അജ്ഞതയെ ജയിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് ആരെ കുറിച്ച് അറിയാൻ പറ്റുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിൽ ഭഗവാൻ നാനാരൂപം, അങ്ങനെ ഭഗവാൻ എങ്ങനെയാണ് അവതരിക്കുന്നത്, ഭഗവാൻ സ്വയം രൂപത്തിലാണ്, എന്തൊക്കെയാണ് ഭഗവാന്റെ അവതാര ലക്ഷ്യങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കാൻ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് സാധ്യമല്ല, അജ്ഞതയിൽ മുഴുകിയ ആൾക്കാർക്ക്. എന്നാൽ ഈ അജ്ഞതയെ ജയിച്ച ആൾക്ക് സാധിക്കും. അങ്ങനെ ഒരാളാണ് ആര്? അർജുനൻ എന്നാണ് പറയുന്നത്. അർജുനൻ അത്തരം അന്ധകാരത്തിന് അതീതനാകയാൽ പരമദിവ്യോത്തമ പുരുഷൻ തന്റെ വിവിധ ഐശ്വര്യങ്ങളെ പറ്റി വിവരിച്ചു കൊടുക്കുവാൻ സമ്മതിക്കുന്നു. അപ്പൊ ഈ അജ്ഞത ഇല്ലാത്ത ആൾക്കാർക്ക് മാത്രമാണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുള്ളൂ. അർജുനൻ ഈ അജ്ഞത ഇല്ലാത്ത ആളായതുകൊണ്ടാണ്, ഗുഡാകേശനായതുകൊണ്ടാണ് ഈ വിഭൂതികളൊക്കെ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അർജുനന് പറഞ്ഞു കൊടുക്കുന്നതിലൂടെ നമ്മൾക്കും കൂടി എന്താണ് അറിവ് ലഭിക്കുകയാണ്. അപ്പൊ അർജുനൻ എത്ര കാരുണ്യമുണ്ടെന്ന് ആലോചിക്കൂ. അർജുനൻ ചോദിക്കുന്നത് കൊണ്ടാണ്, നമ്മൾ അജ്ഞത നീങ്ങിയ ആൾക്കാരല്ല, അജ്ഞത നീങ്ങാതെ നമ്മൾക്കും കൂടി വേണ്ടിയിട്ട് അർജുനൻ ഭഗവാനെ കൊണ്ട് അത് പറയിപ്പിക്കുകയാണ് നമ്മൾക്ക് വേണ്ടിയിട്ട്. ആലോചിച്ച് നോക്കും. അപ്പൊ എപ്പോഴും ഒരു ശുദ്ധഭക്തന്റെ ലക്ഷ്യം എന്തായിരിക്കും? അവർക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരെ ഭഗവാനിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതായിരിക്കും അവരുടെ ശ്രമം. അർജുനനും ആ ശ്രമമാണ് ഇവിടെ ചെയ്യുന്നത്. ആദിത്യാനാമകം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമകം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ ആരാണ്? വിഷ്ണു. 12 ആദിത്യന്മാരുണ്ടെന്നാണ് പറയാ കേട്ടോ. അതില് വിഷ്ണുവാണ്. ഈ ജ്യോതിസുകളിലോ സൂര്യനാണ്. സൂര്യനാണ് നമ്മൾക്ക് അറിയുന്നതിലല്ലേ ഏറ്റവും പ്രകാശമാനമായത്. ഇനി മരുത്തുക്കളില് മരീചി. മരുത്തുക്കൾ എന്ന് പറയുന്നത് നമ്മുടെ വായുവിന്റെ ഇത് വരില്ലേ, അങ്ങനത്തേതാണ് മരുത്തുക്കൾ എന്ന് പറയുന്നത് കേട്ടോ. അതിൽ വന്നിട്ട് മരീചിയാണ്. ഈ നക്ഷത്രങ്ങളിൽ ആരാണ്? ചന്ദ്രനാണ്. ഇവിടെ ചന്ദ്രനെ നക്ഷത്രങ്ങൾ എന്നാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ ആത്മീയതിൽ വന്നു കഴിഞ്ഞിട്ട് സൂര്യൻ എന്ന് പറയുന്ന ഒരു ഗ്രഹമാണ്, ചന്ദ്രൻ എന്ന് പറയുന്ന നക്ഷത്രമാണ്. രണ്ട് തമ്മിൽ വ്യത്യാസമുണ്ട്. വേദാനാം സമവേദോസ്മി ദേവാനാമസ്മി വാസവക ഇന്ദ്രിയാണാം മനശ്ചാസ്മി ഭൂതാനാമസ്മി ചേതന. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. വേദങ്ങളിൽ ആരാണ്? സാമവേദം. സാമവേദമാണ് ഏറ്റവും കേൾക്കാൻ നന്നായിട്ടുണ്ടാവുക. വേദോച്ചാരണങ്ങളിലെ സാമവേദാണെന്നാണ് പറയുന്നത്. നമ്മുടെ മനസ്സിനെ അത്രയ്ക്കും ശാന്തമാക്കും ഇത്ര സാമവേദം. അതിലത്തെ കാര്യങ്ങളും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, എങ്ങനെ ഭഗവാനിലെത്താവുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് വേദങ്ങളിൽ സാമവേദമാണ്. ദേവന്മാരിലോ ഇന്ദ്രനാണ്. ദേവന്മാരുടെ രാജാവ് ഇന്ദ്രനല്ലേ. ഇനി ഇന്ദ്രിയങ്ങളില് മനസ്സാണ്. കാരണം മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാം നിയന്ത്രണമായി അല്ലേ. ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലായി എന്നുള്ളതാണ്. ഇന്ദ്രിയങ്ങളിൽ മനസ്സാണ്. ഇനി ജീവഗണങ്ങളിലോ ജീവചൈതന്യമാണ്. നമ്മളിലെ നമ്മളുടെ ചേതന. ഞാൻ നമ്മൾക്ക് ആ ബോധം വരുന്നുണ്ടല്ലോ, ആ ബോധമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. രുദ്രാണാം ശങ്കരശ്ചാസ്മി വിത്തേശോ രക്ഷസാം വസൂന പാവകശ്ചാസ്മി മേരുശിഖരിണാമകം. രുദ്രന്മാരിൽ വെച്ച ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസന്മാരിൽ കുബേരൻ, പർവ്വതങ്ങളിൽ ആണ് ഞാൻ. ഹരേ കൃഷ്ണ. ദയവേത് എല്ലാവരും മ്യൂട്ടിലാവണേ. ഹരേ കൃഷ്ണ. രുദ്രന്മാരിൽ വെച്ച ശിവനാണ് ഞാൻ. മനസ്സിലാവുന്നില്ല മാം. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടായി കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ കേൾക്കുന്നില്ലേ? രുദ്രന്മാരിൽ വെച്ച ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസരിൽ കുബേരനും പശുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. അപ്പൊ രുദ്രന്മാരില് ശിവനാണ്. 14 രുദ്രന്മാരാണ് പറയുക. അതിൽ രുദ്രന്മാരിൽ ശിവനാണ് എന്നാണ് പറയുന്നത്. ശിവന്റെ പല രൂപങ്ങളായിട്ടാണ് കേട്ടോ അത് പറയുക. ഈ യക്ഷരാക്ഷസരിൽ കുബേരനാണ്. ഇനി വസുക്കളിലോ അഗ്നിയാണ്, പർവ്വതങ്ങളിൽ മേരു. ഇവിടെ പർവ്വതങ്ങളിൽ എന്ന് പറയുമ്പോൾ, പർവ്വതങ്ങൾ എന്ന് പറയുമ്പോൾ ചെറിയ മൗണ്ടൻസ് ഉണ്ടല്ലോ, അതാണ് പർവ്വതങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് അതിന് ലൈറ്റായിട്ട് മൂവ്മെന്റ് ഉണ്ടാവാം എന്നുള്ള മാതിരിയാണ് പറയുക സാധാരണ ചെറിയ പർവ്വതങ്ങളാവുമ്പോൾ. അപ്പൊ എപ്പോഴും നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് എല്ലാ ഇതും ഈ സമുദ്രത്തിൽ ഫ്ലോട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു ലെവലിലല്ലേ നമ്മൾ പറയുക. അപ്പൊ അതിൽ പർവ്വതങ്ങളിലും ഏരുവാണ് എന്നാണ് പറയുന്നത്. പുരോദസാം ചാമുഖ്യം മാം വിദ്യം പാർത്ഥ ബൃഹസ്പതി സേനാനീനാമഹം സ്കന്ദ സരസാമസ്മി സാഗരക. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപന്മാരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. സമുദ്രം നമ്മൾക്ക് അന്തമില്ലാത്തതാണ് അല്ലേ. അതിൽ സമുദ്രം ഭഗവാനാണ്. ഇനി ബൃഹസ്പതിയാണ് പുരോഹിതന്മാരിൽ ഏറ്റവും പ്രധാനിയായിട്ട് പറയുക. സേനാധിപന്മാരിൽ യുദ്ധം ചെയ്യുന്നതിലോ
സൈനാധിപന്മാരിൽ കാർത്തികേയനാണ്, സുബ്രഹ്മണ്യനാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരവും യജ്ഞങ്ങളിൽ തിരുനാമജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പൊ മഹർഷിയിൽ ഭൃഗുവാണ്, സ്പന്ദനങ്ങളിലെ വാക്കുകളിൽ എന്താണ്? ഓങ്കാരാണ്. യജ്ഞങ്ങളിലോ തിരുനാമജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയം. കണ്ടു? അതിനു മുമ്പ് ഇപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, ഇപ്പൊ ഹിമാലയം പർവ്വതല്ലേ, പർവ്വതങ്ങളിൽ മേരു എന്ന് പറയുന്നു, സ്ഥാവരങ്ങളിൽ ഹിമാലയം എന്ന് പറയുന്നു, എന്താ വ്യത്യാസം എന്ന്? ഹരേ കൃഷ്ണ. ഇവിടെ സ്ഥാവരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലുതാണ്, അതിന് ഒരിക്കലും അനക്കുണ്ടാവില്ല. അതിന് എത്ര കൊടുങ്കാറ്റ് ഊതിക്കഴിഞ്ഞാലും എന്ത് നടന്നു കഴിഞ്ഞാലും ഹിമാലയത്തിന്റെ ഒരു കൊലുക്കല്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തതിലാണ് ഇവിടെ സ്ഥാവരങ്ങളിൽ ഏതാണ് പറയുന്നത്? ഹരേ കൃഷ്ണ. ഹിമാലയം. ഹിമാലയം, സ്ഥാവരങ്ങളിൽ ഹിമാലയമാണ്. ചില യജ്ഞങ്ങളിൽ ജന്തുഹിംസ പതിവുണ്ട്. ഈ ജപയജ്ഞത്തിലാകട്ടെ ഹിംസയുടെ പ്രശ്നമേ ഇല്ല. ഏറ്റവും ലളിതവും പവിത്രവുമാണ് യജ്ഞം. അപ്പൊ പലരും ഇങ്ങനെ ഇതിനെ ആടിനെ അങ്ങനെയൊക്കെ ബലി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനത്തെ ജന്തുഹിംസ പതിവുണ്ട്. പക്ഷെ ഈ ജന്തുഹിംസ ഇല്ലാത്തതാണ്. നമ്മുടെ കലിയുഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ജന്തു ഹിംസ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും മന്ത്രങ്ങൾ ചൊല്ലി എന്താണ് ത്യാഗത്തിന് വെക്കുന്ന, സാക്രിഫൈസിന് വെക്കുന്ന ആ ജന്തുവിനെ പവിത്രീകരിക്കണം എന്നാണ്. അങ്ങനെ മന്ത്രങ്ങൾ ചൊല്ലി അത് കൊല്ലുന്നതോട് കൂടി അടുത്ത ഒരു പുനർജന്മം ക്ലാസ്സിലേക്ക് ഊതിച്ചെടുത്തോ, എന്നാലേ വളരെയധികം ഡിസ്റ്റർബൻസ് ഉണ്ടല്ലോ ഇന്നെല്ലാവരും. ഹരേ കൃഷ്ണ. പേര് വിളിച്ചു പറ മാതാജി. ഹരേ കൃഷ്ണ. ചില യജ്ഞങ്ങളിൽ ജന്തുഹിംസ പതിവുണ്ട്. ഈ ജപയജ്ഞത്തിൽ അവിടെ ഹിംസയുടെ പ്രശ്നമേ ഇല്ല. ഏറ്റവും ലളിതവും പവിത്രവുമാണ് യജ്ഞം. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾക്ക് എന്തുകൊണ്ട് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ജന്തുഹിംസ, നമ്മൾക്ക് ചെയ്തുകൂടെ? നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷെ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ജ്ഞാനികളായിട്ടുള്ള ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. ഇപ്പോ നമ്മുടെ രാജാക്കന്മാര് ഒരു ഹണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊല്ലാൻ നിൽക്കും. ഒരു മൃഗത്തിനെ കൊന്നു കഴിഞ്ഞാലും അവർ കുക്ക് ചെയ്ത് കഴിക്കാറുണ്ടാവും. പക്ഷെ അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെ പവിത്രീകരിക്കണം മന്ത്രങ്ങളെ വെച്ച്. അതിന് ബ്രാഹ്മണരെ വെച്ച് കഴിഞ്ഞിട്ട് അതിനെ പവിത്രീകരിച്ച് അത് ജന്തു മരിക്കുന്നതോട് കൂടിയിട്ട് ആ പവിത്ര മന്ത്രങ്ങളിൽ കൂടെ അടുത്ത ഒരു ജന്മം അവർക്ക് അപ്പം തന്നെ കിട്ടും എന്നുള്ളതാണ്. അതേ സമയത്ത് പക്ഷെ നമ്മളുടെ ഈ കലിയുഗത്തിൽ വന്നു കഴിഞ്ഞിട്ട് അത്രയും അറിവുള്ള ആരുമില്ല, ബ്രാഹ്മണന്മാരേ ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ശൂദ്രന്മാരാണ് അധികവും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പവിത്രീകരിക്കാനോ അടുത്തൊരു പുനർജന്മം കൊടുക്കാനുള്ള കഴിവുള്ള ആൾക്കാരും നമ്മുടെ അടുത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജന്തുഹിംസ ചെയ്യാൻ അതുകൊണ്ടാണ് നമ്മളോട് പറയുന്നത് ജന്തുഹിംസ ചെയ്യരുത് എന്നുള്ളത് പറയുന്നത്. അതിന് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ചെയ്യാം. അതിനെ പുനർജീവിപ്പിക്കാനോ അടുത്തൊരു ജന്മം കൊടുക്കാനോ നമ്മൾക്ക് അതിനുള്ള കഴിവുള്ള ബ്രാഹ്മണന്മാരുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, കലിയുഗത്തിൽ ഇതൊന്നും പാടില്ല. എന്താണ് ചെയ്യേണ്ടത്? ജപയജ്ഞാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അതിൽ ഒരു ഹിംസയും വരുന്നില്ല അല്ലെ. നമ്മൾ ഭഗവാന്റെ നാമം ഉച്ചരിക്കുകയാണ്, ഭഗവാനെ നാവിൽ കൊണ്ടുവരികയാണ്. അപ്പൊ അത്രയും ഏറ്റവും ലളിതവും പവിത്രവുമാണ് യജ്ഞം. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥഃ സിദ്ധാനാം കപിലോ മുനിഃ. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപില മുനിയും ഞാനാണ്. വൃക്ഷങ്ങളിൽ എന്താണെന്നാ പറയുന്നത്? അശ്വത്ഥം, ആൽമരം. അശ്വത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? ആൽമരം. ആൽമരം നമ്മുടെ എല്ലാ അമ്പലങ്ങളിലും ഉണ്ടാവും അല്ലെ. ആൽമരാണ്. ആലിലക്കണ്ണനെ നമ്മൾ എപ്പോഴും ഓർക്കുന്നതാണ് അല്ലെ. മാർക്കാണ്ഡേയ മുനിക്ക് ആലിലയിൽ കിടക്കുന്ന കൃഷ്ണനായിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. ഇനി ദേവർഷിമാരിൽ നാരദനാണ്. ഇനി ദേവർഷിമാരിൽ കണ്ടോ, മഹർഷിമാര്, ബ്രഹ്മർഷിമാര്, ദേവർഷിമാരുണ്ട്. അതിൽ ദേവന്മാരുടെ ലെവലിലുള്ള ആൾക്കാരാണ് ദേവർഷി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതാണ് ദേവർഷിമാരിൽ നാരദനാണ്. ഗന്ധർവന്മാരിൽ ആരാണ്? ചിത്രരഥനാണ്. യോഗസിദ്ധി നേടിയവരിൽ കപിലൻ. കപിലനാണ് നമ്മുടെ എന്താ പറയാ ശക്തിയാവേശ അവതാരമാണ് ഭഗവാന്റെ കപിലൻ എന്ന് പറയുന്നത്. സാഖ്യശാസ്ത്രം പറഞ്ഞത്, അതായത് നമ്മുടെ ആത്മാവാണ്, നമ്മുടെ ശരീരമല്ല, ഇങ്ങനത്തെ ആ ഒരു ഫിലോസഫിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതിനെയാണ് സാഖ്യശാസ്ത്രം എന്ന് പറയുക. ആ സാഖ്യശാസ്ത്രം പറഞ്ഞത് കപിലനാണ്. അപ്പൊ കപിലൻ വന്നു കഴിഞ്ഞിട്ട് ആർക്കാണ്? തന്റെ അമ്മയായിട്ടുള്ള ദേവഹൂതിക്കാണ് പറഞ്ഞു കൊടുത്തത് കേട്ടോ. ഇതിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, ഈ സാഖ്യശാസ്ത്രത്തെ പറ്റി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ കപില മുനി ഞാനാണ്. ഇനി ഭാഗവതത്തിൽ വരും. ഈ ഭാഗവതം നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഈ സ്റ്റോറിയൊക്കെ നിങ്ങൾ പഠിക്കും കേട്ടോ. ഉച്ചൈസ്രവസമശ്വാനം വിദ്യം വാമ അമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്, അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര ആണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. അശ്വങ്ങളില് ഉച്ചൈസ്രവസാണ്. അപ്പൊ ആ അമൃതം നേടാ അപ്പൊ നമ്മൾക്ക് അറിയാമല്ലേ, ഇവര് ആരാണ്? ദേവന്മാർക്ക് ശാപം ലഭിച്ചിട്ട് ഭയങ്കര വൃദ്ധന്മാരായിട്ട് മാറുകയാണ് അവര്.
ശരിക്കും പറഞ്ഞാല് അവര് നവയൗവനാണ് ഇപ്പോഴും അല്ലെ പൊതുവെ. ശാപം ലഭിച്ചവരെന്താവും പടുവൃത്തന്മാരായി മാറുകയാണ്. എന്നിട്ട് അവര് വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് പോയിട്ട് അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങളെ എങ്ങനെയെങ്കിലും ഈ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് പറയുമ്പോൾ ഭഗവാൻ ആണ് പറഞ്ഞ് ഐഡിയ കൊടുക്കുന്നത്, ഇങ്ങനെ ഈ സമുദ്രം കടഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ മന്ദരപർവ്വതത്തെ വെച്ച് കഴിഞ്ഞിട്ട് സമുദ്രം കടയൂ, വാസുകി വന്നു കഴിഞ്ഞിട്ട് അതിൽ ആ കടയുന്ന ഇതായിട്ട് വരും, ചരടായിട്ട് കടന്നോളും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്, എന്നിട്ട് ഭഗവാൻ തന്നെയാണ് അതിന് താഴെ നിൽക്കുന്നത്. അതിനെ ആടാണ്ടിരിക്കണല്ലോ ഇത് വന്നു കഴിഞ്ഞിട്ട് പർവ്വതം, അതിന് വേണ്ടിയിട്ട് ഒരു ആമയുടെ രൂപത്തിൽ അതിന്റെ താഴെ വരികയാണ്. എന്നിട്ട് അതിന്റെ പുറത്താണ് ആര് ഈ മന്ദരപർവ്വതത്തിനെ വെച്ചിട്ടാണ് കടയുന്നത്, അത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു സൈഡ് അസുരന്മാരും ഒരു സൈഡ് ദേവന്മാരും നിന്നിട്ടാണ് ഇത് കടയുന്നത്. അപ്പൊ കടയുമ്പോൾ വരുന്നത് ഓരോന്നാണ്. അതിലൊന്നാണ് ഈ ഉച്ചൈസ്രവസ് എന്ന് പറയുന്നത്. അത് വെള്ളം തരത്തിലുള്ള കുതിരയാണ്, ഇത്ര ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളത്. അത് പിന്നെ മഹാബലിയുടെ അടുത്ത് പോകുന്നതാണ് പറയുന്നത്, ഇന്ദ്രന്റെ അടുത്ത് ഇതാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മഹാബലിയെ താഴ്ത്തൂലോ, അതിനുശേഷം ഇന്ദ്രൻ തന്നെ വീണ്ടും ലഭിക്കും. അങ്ങനെയാണ് അതിന്റെ കഥ പോകുന്നത് കേട്ടോ. ഇനി ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതാണ്. പിന്നെ മനുഷ്യരിൽ രാജാവാണ്. മനുഷ്യരിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുക ആരെയാണ്? പണ്ടത്തെ രീതിയിൽ. ഇപ്പൊ നമുക്ക് ഡെമോക്രസിയാണുള്ളത്, ജനാധിപത്യമാണ്. പണ്ട് രാജാവാണല്ലോ. ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധുക് പ്രജനാശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രവും, പശുക്കളിൽ സുരഭിയും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അപ്പൊ ഇനി നോക്കിക്കോളൂ, ഇവിടെ ഉണ്ട് ആയുധങ്ങളിൽ വെച്ച് എന്താണ്? വജ്രാണ് പറയുന്നത്. എങ്ങനെയാണ് വജ്രം ആയുധമാവുക എന്ന് നമ്മൾക്ക് തോന്നാം. എങ്ങനെയാണ് വജ്രം ആയുധമാകുന്നത്? ഹരേ കൃഷ്ണ. ഹാർഡ്. അത്രയും ഹാർഡാണ്. അതുകൊണ്ട് നമ്മുടെ കൈ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ 2 പീസായി കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മള് ബാക്കി ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള വസ്തുവാണ് വജ്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ഇടിമിന്നലാണ് ഇതിന് പറയുന്നത്. ഉദാഹരണമായിട്ട് കൊടുത്തിട്ടില്ലേ ഇതില് ഒരു ഇടിമിന്നൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മരണപ്പം തന്നെ സംഭവിക്കും, അല്ലെ? 1 സെക്കൻഡ് മതി മരിക്കാനായിട്ട്. അത്രയ്ക്കും വജ്രാണ് എന്നാണ് പറയുന്നത്. ഇനി പശുക്കളിലോ സുരഭി പശുക്കൾ എവിടെയുള്ളതാണ്? ഭഗവാന്റെ ധാമത്തിലാണ് സുരഭി പശുക്കൾ ഉണ്ടാവുക. ഈ സുരഭി പശുക്കളുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പാല് വറ്റില്ല എന്നുള്ളതാണ്. എപ്പോഴും പാലിങ്ങനെ വഴിഞ്ഞൊഴിക്കൊണ്ടിരിക്കും ഇത്ര. ആൻഡ് അത് എങ്ങനെയാ ഉണ്ടാവുക? അമൃതിന്റെ സ്വാദും. അതാണ് പശുക്കളിൽ സുരഭി കേട്ടോ. ഇനി ജനനഹേതുക്കളിൽ കാമദേവനാണ്. അതറിയാലോ അല്ലെ? കാമദേവന്റെ അസ്ത്രങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾക്ക് അറിയുന്ന കഥകൾ ഒരുപാടുണ്ട്. കാമദേവനാണ് ജനനഹേതുക്കള്. സർപ്പങ്ങളിൽ വാസുകി. സർപ്പങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നമ്മുടെ പാമ്പുകൾ എന്ന് പറയൂലോ, സർപ്പങ്ങൾ എന്ന് പറയില്ലേ, പണുള്ളത്. സാധാരണ പാമ്പുകളിലാണ് വാസുകി എന്ന് പറയുന്നത് കേട്ടോ. അതിനെയാണ് സർപ്പങ്ങൾ. ഈ ദൈവിക ശേഷിയുള്ള ദേവന്മാരൊക്കെ ദൈവഗുണങ്ങളുള്ള സർപ്പങ്ങളെയാണ് അടുത്ത സ്റ്റെപ്പിൽ വരാം. നാഗങ്ങൾ എന്ന് പറയുന്നത്. അനന്തശ്ചാസ്മി നാഗാനാം വരുണോയാദ സാമകം പിതൃണ മര്യമാചാസ്മി യമ സംയമതാമകം. അനേക പടങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ്. ഈ അനന്തന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അനന്തൻ എന്ന് പറഞ്ഞ ശരിക്കും ബലരാമന്റെ വിസ്തരണമായിട്ടാണ് പറയുക. അനന്ത ശേഷന്റെ മേലെയാണല്ലോ ഭഗവാൻ ശയിക്കുന്നത്. ഓക്കെ, അത് ബലരാമന്റെ വിസ്തരണമായിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ എല്ലാ പരപര്യ എന്ന് പറയുന്നത് ഭഗവാന്റെ ദേഹത്തിലുള്ള എല്ലാ ബലരാമന്റെ രൂപവിസ്തരണങ്ങളാണ്. പീലിയാവട്ടെ, മഞ്ഞപ്പട്ടുടയാടെ എല്ലാ ഭഗവാന്റെ കാര്യങ്ങൾ എന്താണ്? ബലരാമനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോ ഭഗവാൻ ശയിക്കുന്ന ശയ്യയാണെങ്കിലും ബലരാമന്റേതായിട്ടാണ് വരിക. അപ്പൊ അങ്ങനെ ദൈവിക ഗുണങ്ങളുള്ള സർപ്പങ്ങളെയാണ് നാഗങ്ങൾ എന്ന് പറയുന്നത്. ആ നാഗങ്ങളിൽ ആരാണ്? അനന്തനാണ്. സർപ്പങ്ങളിൽ വാസുകിയാണ്. അതാണ് രണ്ടും തമ്മിൽ വ്യത്യാസം കേട്ടോ. ഇനി വരുണൻ ആരാണ്? നമ്മൾക്ക് മഴയൊക്കെ തരുന്നത് വരുണനാണ് അല്ലെ? ജലജീവികളിൽ വരുണൻ. ഇനി പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മിത്രദേവതയായ യമൻ. ഇപ്പൊ നോക്കൂ, എന്തുകൊണ്ട് ശിക്ഷകരിൽ ഗുരുക്കൾ, അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ യമരാജാവിനെ എങ്ങനെ കാണുക? യമൻ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു പേടിമാരിയാണ് തോന്നുന്നത് അല്ലെ? പക്ഷേ ധർമ്മരാജാവാണ് യമൻ. ഒരിക്കലും അദ്ദേഹം ഇത് വിട്ട് നടക്കില്ല. അപ്പൊ യമരാജാവിന്റെ പുത്രനായിട്ടാണ് ആര് വരുന്നത്? യുധിഷ്ഠിരനാണ് ധർമ്മത്തിൻ്റെതായിട്ട് വരുന്നത് അല്ലെ, പ്രതിനിധിയായിട്ട് വരുന്നത്. എപ്പോഴും ധർമ്മത്തിന്റെ പ്രതിനിധി ആരാണ്? യമരാജാവാണ് കേട്ടോ. അദ്ദേഹം ആ ഡ്യൂട്ടി ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ ഗുണമല്ല അവിടെ കാണുന്നത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ധർമ്മങ്ങളും പൂർണ്ണമായിട്ട് ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു കാര്യം അവരെ ഏൽപ്പിക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ അത്? തെറ്റായിട്ട് അറിയണം, ശരിയായിട്ട് അറിയണം എന്നുള്ളത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കും. പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനം കലയതാമകം മൃഗാണം ചാമൃഗേന്ദ്രോഹം വൈനതേയശ്ച ഭക്ഷിണം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും. ദൈത്യന്മാർ എന്ന് പറയുന്നത് അസുരന്മാരാണ്. ഓക്കെ, അതിഥി തിഥി എന്നുള്ള 2 ഭാര്യമാരിൽ ഇപ്പൊ അതിഥി എന്നുള്ള വീട്ടിലുണ്ടാവുന്ന മക്കളാണ്
ആദിത്യന്മാര്, ദിതി, ഒരാളുടെ തന്നെ 2 ഭാര്യമാരാണ്. അപ്പൊ അതില് ദിതി എന്നുള്ള അവരിൽ വരുന്നതാണ് ദൈത്യരായിട്ട് വരുന്നത്. അപ്പൊ ഒരാളിൽ തന്നെ അസുരഗുണം എന്ത് വരാം ദൈവഗുണം വരാം. അപ്പൊ 2 ഭാര്യമാർ, ഒരു ഭാര്യയിൽ ദൈവിക ഗുണമുള്ള ആൾക്കാരും ഒരു ഭാര്യയില് അസുര ഗുണമുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്. അപ്പൊ ദൈത്യന്മാരില് ഭക്തപ്രഹ്ലാദനാണ്, കീഴ്പ്പെടുന്നവയിൽ കാലമാണ്, വന്യമൃഗങ്ങളിൽ സിംഹമാണ്, പക്ഷികളിൽ ആരാണ്? ഗരുഡനാണ് എന്നാണ് പറയുന്നത് കേട്ടോ. പവതാമസ്മി രാമ ശസ്ത്രഭൃതാമകം ചഷാണാമകരശ്ചാസ്മി സ്രോതസാമസ്മി ജാനവി. എന്നവരിൽ ഞാൻ കാറ്റാണ്, ആയുധധാരികളിൽ ഞാൻ രാമനാണ്, മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്, ഒഴുകുന്ന നദികളിൽ ഞാൻ ഗംഗയാണ്. ശുദ്ധീകരിക്കുന്നതിൽ എന്താണ്? കാറ്റ്, അല്ലെ? അതായത് ഒരു ഇതിനെ അത് വഹിച്ചുകൊണ്ട് പോകും. ഈ ആയുധധാരികളിലോ രാമനാണ്, മത്സ്യങ്ങളിൽ സ്രാവാണ്, ഒഴുകുന്ന നദികളിൽ ഗംഗയാണ്. ഗംഗയെ പറ്റിയൊന്നും നമ്മൾ ഇനി പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ. സർഗാണാമാതിരന്തശ്ച മദ്യം ചൈവാകമർജുന അധ്യാത്മ വിദ്യാനാം വാദപ്രവാദാമകം. സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ അർജുന. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. ഇവിടെ എന്താ പറയുന്നത്? ശാസ്ത്രങ്ങളിൽ എന്താണ്? അധ്യാത്മശാസ്ത്രമാണ്, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യമാണ്. അക്ഷരാണാമകാരോസ്മി തുന്തസമാസികസ്സ അഹമേവാക്ഷയക്കാലോ ദാതാകം വിശ്വതോന്മുഖ. അക്ഷരങ്ങളിൽ എന്താണ്? അകാരം. സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം. പിന്നെ കാലം. സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവാണ് വിസർഗ, സെക്കൻഡറി സൃഷ്ടി നടത്തുന്നത് അല്ലെ. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്? കാലം. എല്ലാത്തിന്റെയും അവസാനം എന്താണ്? കാലമാണ്. അപ്പൊ ആ കാലം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനാണ് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അടുത്തത് എന്താ പറയുന്നത്? മൃദു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീവാക്ഷനാരീണാം സ്മൃതിർമേധാക്ഷമ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യവും, സുന്ദര ഭക്ഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾക്ക് എത്ര മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു സ്ത്രീകളുടെ ഗുണങ്ങൾ എന്തൊക്കെയാ പറയണേ? യശസ്, ഭാഗ്യം, സുന്ദര ഭക്ഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ് എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പൊ ഇതെല്ലാമാണ് സ്ത്രീകളുടെ. അപ്പൊ ഓർമ്മശക്തിയും സ്ത്രീകളെയാണ് പറയുന്നത്, സുന്ദര ഭാഷണത്തിലും സ്ത്രീകളെയാണ് പറയുന്നത്, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതെല്ലാം എന്താണ് പറയുന്നത്? ഭഗവാൻ സ്ത്രീകൾക്കാണ് കൊടുത്തിട്ടുള്ളതെന്ന് ആലോചിച്ച് നോക്കൂ. പറയുന്നത് മൃഗസാമ തഥാ സാംനാം ഗായത്രി ചന്തം സാമകം മാസാനാം മാർഗശീർഷോകം ഋതൂനാം കുസുമാകരക. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമവും ഛന്ദസ്സുകളിൽ വെച്ച ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. സാമവേദ ബൃഹത് സാമം നമ്മൾ പറഞ്ഞതാണ് അല്ലെ. ഛന്ദസ്സുകളിൽ വെച്ച് എന്താണ്? ഗായത്രി മന്ത്രമാണ് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതിന് ഒരുപാട് നിയമങ്ങളുണ്ട്. ശരിക്കും ഒരു ഗുരുവിന്റെ ഉപദേശത്തോടു കൂടി മാത്രമാണ് നമ്മളൊരു ഗായത്രി മന്ത്രം ചൊല്ലാൻ പാടുള്ളൂ. അപ്പോഴാണ് അതിന് ഫലം ഉണ്ടാവുള്ളൂ. അതും നമ്മുടെ വായയുടെ ഉള്ളിൽ ഒരുപാട് ശബ്ദത്തിലില്ലാതെ അത് ഗുരുവിന്റെ പ്രകാരം ഏത് സമയത്ത് ചൊല്ലണം, അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ ചൊല്ലേണ്ട കാര്യങ്ങളാണ് ഗായത്രി മന്ത്രം. ഒരു ഗുരു ഉപദേശത്തോട് കൂടിയിട്ട് വേണം ഗായത്രി മന്ത്രം ചൊല്ലാനായിട്ട്. അല്ലാതെ ഗായത്രി മന്ത്രം ചൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ പലരും പല ഗായത്രികളും നമ്മൾ ചൊല്ലാറുണ്ട്, പക്ഷെ അതൊന്നും ഫലം ലഭിക്കുന്നതല്ല, വെറും വാക്കുകൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കണം. ഇനി മാർഗശീർഷാണ്, അതായത് നവംബർ ഡിസംബർ മാസങ്ങളാണ്. വസന്താണ് ഋതുക്കളിൽ. ദ്യൂതം ചലയതാമസ്മി തേജസ്യനാമകം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വതാമകം. പഞ്ചകരുടെ ചൂതുകളിയും തേജസ്സുകളുടെ തേജസ്സും ഞാനാകുന്നു, ജയവും സൗദ്യുത്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനിയിപ്പോ ഇതിൽ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ പഞ്ചകരുടെ എടുത്തു നോക്കൂ, ചൂതുകളിലെ. അപ്പൊ അതായത് ഭഗവാനെ തോൽപ്പിക്കാൻ പറ്റില്ല, ചൗരാഗ്രഗണ്യനാണ്, ചോരാഗ്രഗണ്യം എന്നാണ് പറയുക ഭഗവാൻ. അപ്പൊ കള്ളത്തരത്തില് ഭഗവാനെ ജയിക്കാൻ സാധിക്കും. ഇപ്പൊ ആ വൃന്ദാവനത്തിൽ ആ ഗോപികമാരൊക്കെ എത്ര വട്ടം കളിപ്പിച്ചു അല്ലെ ഭഗവാൻ. അപ്പൊ അതുപോലെയാണ്, തേജസ്സുകളുടെ തേജസ്സാണ്, ജയമാണ്, സദ്യുദ്യമമാണ്, ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. കൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപ്യഹം വ്യാസ കവീനാമുശനാ കവി. കൃഷ്ണകുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ. കൃഷ്ണകുലത്തിൽ ആരാണ്? വാസുദേവൻ തന്നെ അവതാരിയായിട്ട് വരുന്നതാണ് അല്ലെ. പാണ്ഡവരിൽ അർജുനനാണ്. അർജുനൻ എപ്പോഴും ഭഗവാന്റെ കൂടെയുള്ള പാർഷദനാണ് കേട്ടോ. നരനാരായണന്മാരില് നരനായിട്ട് വരുന്നത് അർജുനനാണ്. അതുപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ അതുപോലെ വിശാഖ സവികയായിട്ട് വരുന്നത് അർജുനനാണ്. അങ്ങനെ പല രൂപങ്ങളിൽ കാണും അർജുനനെ.
കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണമാകയാൽ വസുദേവൻ പലദേവൻ അഥവാ പലരാമനത്രേ. എല്ലാ അവതാരങ്ങളുടെയും ആദ്യ മൂലമാകയാൽ അദ്ദേഹമാണ് വാസുദേവന്റെ സ്രോതസ്. കൃഷ്ണനെ ഏറ്റവും അടുത്ത ഇത്തരം രൂപവിസ്തരണങ്ങളെ സ്വാംശങ്ങൾ എന്ന് പറയുന്നു. ഭഗവാന് വിഭിന്നാംശങ്ങൾ എന്ന വിസ്തരണങ്ങളുണ്ട്. അപ്പൊ ഭഗവാന്റെ വിഷ്ണു തത്വങ്ങൾ എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, അതായത് ലീലാവതാരങ്ങളിലൊക്കെ, അതായത് നരസിംഹം, വാമനൻ, അങ്ങനത്തെ അവതാരങ്ങളൊക്കെ, രാമാവതാരം, അങ്ങനത്തെ അവതാരങ്ങൾ മുഴുവൻ എന്താണ്? ഭഗവാന്റെ സാംശങ്ങളാണ്. ബലരാമൻ, വസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, ഇതൊക്കെ ഭഗവാന്റെ സാംശങ്ങളാണ്. ഭഗവാന്റെ വിഭിന്നാംശങ്ങളാണ് നമ്മളെ പോലുള്ള ജീവസൃഷ്ടികളൊക്കെ കേട്ടോ. ദണ്ഡോദമയതാമസ്മി നിധീരസ്മി ജിഗീഷതാം മൗനം ചൈവാസ്മി കുഹ്യാനം ജ്ഞാനവതാമകം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, വിജയകാംക്ഷികളുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും, ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. ഇവിടെ എന്താ പറയുന്നത്? ശിക്ഷ, അതായത് എന്തിനുള്ള ഇത് നമ്മളൊരു ശിക്ഷ കൊടുക്കുന്നതായെങ്കിലും, ഇപ്പോ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ നമ്മൾ തൂക്ക് ശിക്ഷ കൊടുക്കാറുണ്ട് അല്ലെ? അതെല്ലാം ഭഗവാന്റെ ഇതിൽ നിന്ന് വന്നിട്ടുള്ളതാണെന്നാണ് പറയുന്നത്. കാരണം അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അവരത് അനുഭവിക്കണം എന്നുള്ളതാണ് അതിന്റെ കാര്യം. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിയമരാജ്യങ്ങളെ അടിച്ചമർത്തുന്നതിൽ ദണ്ഡം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും, ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. യച്ഛാഭി സർവഭൂതാനാം ബീജം തദഹം അർജുന മയാഭൂത ചരാചരം. അല്ലയോ അർജുന, സർവ്വഭൂതങ്ങളുടെയും ആദിബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിലൊന്നും നിലനിൽപ്പില്ല. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ബീജം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒരു പുരുഷന്റെ ഇതിൽ നിന്ന് നമ്മൾക്ക് ഒരു കുട്ടി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒരു പുരുഷന്റെ സ്ത്രീയുടെ ഇത് വരണല്ലേ, അതിൽ പുരുഷന്റേതായിട്ട് വരുന്നതാണ് ബീജം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും സൃഷ്ടി തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ഭഗവാൻ ആണ് ബീജമായിട്ട് നിന്നിട്ട് പ്രകൃതി എന്ന് പറയുന്നതാണ് ഒരു സ്ത്രീയായിട്ട് ഇവിടെ പറയുന്നത്. ഭഗവാൻ പുരുഷനും. അപ്പൊ ഒരു പുരുഷൻ സ്ത്രീയെ നോക്കുമ്പോഴാണ് ഈ ജീവജാലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആദിബീജം എന്ന് പറയുന്നത്. അപ്പൊ എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നും നിലനിൽപ്പില്ല എന്നാണ് പറയുന്നത്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷത്തൂദേശത പ്രോക്തോ വിഭൂതേർവിസ്തരോമയ. ശത്രുക്കളെ ജയിക്കുന്നവനെ എന്റെ ദിവ്യവിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ ആനന്ദമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. ഇനി ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് ഭഗവാൻ പറയുകയാണ്, ഇതൊക്കെ എന്റെ ഒരു വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് അർജുന. എന്റെ മുഴുവൻ ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇതന്നെ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? ഈ പ്രപഞ്ചങ്ങൾ മുഴുവൻ ഭഗവാനാണ് നിലനിർത്തിയിട്ടുള്ളത്. എത്രയോ ഗാലക്സികളുണ്ട്, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? അതെല്ലാം ഭഗവാന്റെ വിരൽത്തുമ്പിലാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ അതുപോലെ നമ്മൾക്ക് ഇമാജിൻ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പൊ ഇവിടെ ഭഗവാന്റെ എണ്ണമറ്റ ഐശ്വര്യങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ദേവന്മാർ നോക്കൂ എന്തൊക്കെയാണെന്ന്. ദേവന്മാരിൽ ഇന്ദ്രൻ, ആദിത്യന്മാർ. ഇത് നമ്മൾ പറഞ്ഞത് മുഴുവൻ അങ്ങനെ തന്നെ വീണ്ടും എഴുതിക്കുകയാണ് കേട്ടോ. വായിക്കണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഇതെല്ലാം നമ്മൾ പറഞ്ഞത് തന്നെ വീണ്ടും ഒരു ഷോർട്ടായിട്ട് എഴുതിക്കുകയാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്ത് വെക്കാം അറിയാമെങ്കിൽ. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ, പർവ്വതങ്ങളിൽ മേരു, സ്ഥാവരങ്ങളിൽ ഹിമാലയം. അങ്ങനെ പാണ്ഡവരിൽ അർജുനനാണ് ധനഞ്ജയാന്ന് കൊടുത്താണിത്. മനുഷ്യന്മാരിൽ രാജാവ്, ഋഷികുലത്തിൽ വാസുദേവൻ, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമജപം, വേദങ്ങളിൽ സാമവേദം. ഇതെല്ലാം യത് യത് വിഭൂതി മത്സത്വം ശ്രീമദുർജിതമേവ തത്തത് ഏവാവഗച്ഛത്വം മമാ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചു തന്നെ എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് തന്നെ ഭഗവാൻ പറയുന്നത് എന്താണ്? ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതെല്ലാം എന്റെ തേജസ്സിൽ ഒരു കണികയിൽ നിന്നാണെന്നാണ്. ഭഗവാന്റെ തേജസ്സിന്റെ ഒരു വളരെ ചെറിയ അംശമാണ് ഈ സൂര്യന്റെ തേജസ്. നമ്മുടെ ഈ ഭൂലോകം മുഴുവൻ പ്രകാശം തരുന്ന സൂര്യന്റെ തേജസ് എന്നാണ് പറയുന്നത്. അപ്പൊ അതിനും മേലെ ഈ ഫുൾ പ്രപഞ്ചം എടുത്തു കഴിഞ്ഞാൽ തന്നെ എന്താണ്? ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നുണ്ടായതാണെന്നാണ് പറയുന്നത്. കാണിക്കുന്നില്ലേ? ഭഗവാന്റെ എന്താണ് ഒരു കാൽവിരൽ തുമ്പിന്റെ ഒരു ഇതും പോലും വേണ്ട ഈ ഫുൾ പ്രപഞ്ചം സൃഷ്ടിക്കും എന്നാണ് പറയുന്നത്. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഗാമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അതാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ഒരു ചെറിയ അംശത്തിലാണ് നിലനിൽക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള ഭഗവാനെ ഒരിക്കലും നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അത്രയും വിഭൂതിമത്താണ് എന്നാണ് പറയുന്നത്. ഇവിടെ ഭഗവാന്റെ ആ വിഭൂതി ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. ഇവിടെ നാരദന്റെ ഉള്ളിൽ വരുന്നുണ്ടല്ലേ ഭഗവാൻ, അതാണ് ഇവിടെ കാണിക്കുന്നത്. നാരദന്റെ ഉള്ളിൽ കാണിച്ചു കൊടുക്കുന്ന ഒരു ഭാഗമാണ് അവിടെ എക്സാമ്പിൾ ആയിട്ടുള്ളത്. കൃഷ്ണൻ അസമൂർധ്വനാണ്. അവിടത്തെക്കാൾ ശ്രേഷ്ഠനോ അദ്ദേഹത്തിനോട് തുല്യമായി ആരുമില്ല. കൃഷ്ണനെ ദേവന്മാരോട് ബ്രഹ്മാവോ ശിവനോ ആകട്ടെ തുല്യനായി കരുതുന്നവർ
ഉടൻ തന്നെ അവിശ്വാസിയായി ഭവിക്കും എന്നാണ് പത്മപുരാണം പറയുന്നത്. അപ്പൊ പത്മപുരാണത്തിൽ എന്താ പറയുന്നത്? അസമൂർധ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സമമായോ ഊർധ്വമായോ ഒന്നുമില്ലാത്തത്. ഊർധ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലെ എന്നർത്ഥം കേട്ടോ. എന്താണ്? മേലെ. മേലെ. ഊർധ്വ എന്ന് പറഞ്ഞ മേലെ. സമ എന്ന് പറഞ്ഞാലോ സമനായിട്ട്. അപ്പൊ ഭഗവാൻ സമനായിട്ടോ അതിന് മേലെയായിട്ടോ ആരുമില്ല. അതായത് ശ്രേഷ്ഠനായിട്ടോ അദ്ദേഹത്തിന് തുല്യനായോ, അതാണ് അസമൂർധ എന്ന് പറയുന്നത് ഭഗവാന്. അപ്പൊ ദേവന്മാരോട് തുല്യന, അതായത് ബ്രഹ്മാവിനോട് ശിവനോ ഈക്വൽ ആയിട്ട് ഭഗവാനെ കരുതുന്ന ആൾക്കാര് അവിശ്വാസിയായിട്ട് ഭഗവാനോട് വിശ്വാസം ഇല്ലാത്തവരായി തീരും എന്നാണ്. ഒരിക്കലും ഭഗവാനെ മറ്റുള്ള ദേവന്മാരായിട്ട് കമ്പയർ ചെയ്യരുത് എന്നാണ് അവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ് നമ്മളോട് ഭഗവാന്റെ ഒരുപാട് വിഭൂതികൾ നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ അത്രയും വിഭൂതികളുള്ള ആ ഭഗവാന്റെ ധാമത്തിലേക്കാണ് നമ്മളോട് വരാനായിട്ട് ഭഗവാൻ നമ്മളോട് പറയുന്നത്. എങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്? ചതുർശ്ലോകി ഭഗവത്ഗീതയിൽ കൂടെയാണ് ഈ 10ാമത്തെ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലെ. ഭഗവാൻ തന്നെയാണ് അഹം സർവസ്യ പ്രഭവോ, എല്ലാത്തിന്റെയും പ്രഭവസ്ഥാനം ഞാനാണ്, എന്നിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്. അപ്പൊ എന്താണ്? എന്നെ അറിയുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നു? എന്നെ കുറിച്ചുള്ള കീർത്തനങ്ങളിലും എന്നെ പറ്റിയുള്ള സംഭാഷണങ്ങളിലും ആ ലീലകളിലും മുഴുകിയിരിക്കുന്നവർ തീർച്ചയായിട്ടും എന്റെ അടുത്തെത്തും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനത്തെ ആൾക്കാർക്ക് എന്ത് തരും? ദദാമി ബുദ്ധിയോഗം തം. ഭഗവാൻ ആ ബുദ്ധി തരും. എന്തിനു വേണ്ടിയിട്ടുള്ളത്? അജ്ഞാനത്തെ നീക്കാനുള്ളത്. ഭഗവാൻ ഒരു വിളക്കായിട്ട്, ജ്ഞാനമാകുന്ന ഒരു വിളക്കായിട്ട് അവരുടെ മനസ്സിൽ ജ്വലിക്കും എന്നാണ് പറഞ്ഞത് അല്ലെ. അങ്ങനെ ഇവിടെ അർജുനനും പൂർണ്ണമായിട്ടും ഭഗവാനെ അംഗീകരിക്കുകയാണ് പരമദിവ്യോത്തമപുരുഷനായിട്ട്, പരം ബ്രഹ്മ പരം ധാമ എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകത്തിലൂടെ. അപ്പൊ എന്താണ് പറയുന്നത്? അപ്പൊ എല്ലാം ഭഗവാനാണ്. നമ്മുടെ യഥാർത്ഥ പൊസിഷൻ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെ നാമത്തിൽ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. നമ്മൾ അതിനു വേണ്ടിയുള്ള ഭക്തി സേവനങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ എന്ത് ചെയ്യും? നമ്മൾക്കും നമ്മുടെ ജ്ഞാനം നീക്കിയിട്ട് എന്ത് തരും? ജ്ഞാനം തരും എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. എന്താ ചോദ്യങ്ങൾ ഏതുവരെയ്ക്കാണ് നോക്കിയത് നിങ്ങൾ? ഹരേ കൃഷ്ണ. 5 ചോദ്യങ്ങൾ. 5 ചോദ്യങ്ങൾ നോക്കിയില്ലേ? 6ാമത്തെ ചോദ്യം എടുക്കാം. എടുത്തോളൂ. ആറാമത്തെ ചോദ്യം എന്താണ്? അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? എങ്ങനെയാണ്? ഒരു മിനിറ്റ്. ശിവന്റെ ഉൽപ്പത്തി എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ. അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? എങ്ങനെയാണ് സ്വീകരിച്ചത്? നിഷ്കാമമായ പ്രാർത്ഥനയിലൂടെ. ഹരേ കൃഷ്ണ. 12 പറഞ്ഞോളൂ. നിഷ്കാമമായ ഇതിലൂടെ അല്ലേ, ഭക്തിയിലൂടെ. അങ്ങനെയാണല്ലേ. നിഷ്കാമ ഭക്തിയിലൂടെയാണ്, ഭഗവത് കാരുണ്യം കൊണ്ടാണ്. അർജുനൻ ഇവിടെ പറയുന്നതെല്ലാം ഭഗവത് കാരുണ്യത്താൽ മാത്രമാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് അർജുനനക്ക് സാധിച്ചത്. അർജുനന്റെ നിഷ്കാമ ഭക്തിയോടെയാണ്, അതുപോലെ തന്നെ ഭഗവാന്റെ കാരുണ്യത്തോട് കൂടിയിട്ടാണ് ഭഗവത്ഗീത എങ്ങനെയാണ് സ്വീകരിച്ചത് എന്നല്ലേ. ഈ ഭഗവാൻ എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരമമായ താപമായിട്ട്, പവിത്രമായിട്ട്, നിരപേക്ഷ തത്വമായിട്ട് നല്ല രീതിയിലാണ് വരുന്നത്. ഒരു മിനിറ്റ്. അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചതെന്ന് ആണ് ചോദ്യം. ഹരേ കൃഷ്ണ. അത് നമ്മൾ ക്ലാസ് നോക്കട്ടെ. ഒരു മിനിറ്റ്. ഈ പരമതത്വത്തെ മനസ്സിലാക്കുന്ന 3 ഭാവങ്ങൾ ഏതൊക്കെയാണ്? വ്യക്തി, ശൂന്യ, ഭവ എന്നാൽ എന്താണ് അർത്ഥം? ഭൗതിക വിഷയങ്ങൾ. ഭൗതിക വിഷയങ്ങൾ. ഇനി അടുത്തത്, കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപ വിസ്തരണം ആരാണ്? വാസുദേവനും ബലരാമനും. ബലരാമനാണ് കേട്ടോ. ബാലരാമൻ എഴുതിയാൽ മതി. അതായത് നമ്മൾ ഏറ്റവും ആദ്യം കൃഷ്ണൻ വിസ്തരിക്കുന്നത് ബലരാമനായിട്ടാണ്. ബലരാമനിൽ നിന്നാണ് അടുത്തത് എന്തായിട്ട് വരുന്നത്? വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ വരുന്നത്. അവിടെ നിന്നാണ് വീണ്ടും നാരായണ രൂപം വരുന്നത്. നാരായണനിൽ നിന്നാണ് വീണ്ടും സംഘർഷണൻ, വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നുള്ളത് വരുന്നത്. നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ബലരാമനാണ്. നിസ്വാംശങ്ങൾ എന്നാൽ എന്ത്? കൃഷ്ണന് ഏറ്റവും അടുത്ത രൂപ വിസ്താരങ്ങളെ സ്വാംശങ്ങൾ എന്ന് പറയുന്നു. സ്വാംശങ്ങൾ എന്ന് പറയുന്നു. ഇനി അടുത്തത്
കൃഷ്ണൻ അസമൂർദ്ധനാണ് എന്ന് പറയാൻ കാരണം? ഭഗവാന് തുല്യമായി ആരുമില്ല. അതെ, അത് ശ്രേഷ്ഠനായും തുല്യമായും എന്ന് പറയണം കേട്ടോ. പവനേക്കാൾ ആ. ശ്രേഷ്ഠനായും തുല്യമായും ആരുമില്ല. അതുകൊണ്ടാണ് അസമൂർദ്ധ എന്ന് പറയുന്നത്. ശ്രേഷ്ഠൻ എന്നുള്ളതും കൂടി വരണം, അത്രയേ ഉള്ളൂ. ഇനി നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ഏതായിരുന്നു നമ്മുടെ ചോദ്യം? അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? ഒരു സെക്കൻഡ്. എത്രാമത്തെ ചോദ്യമാണ് അതായിരുന്നത്? 6. ആറാമത്തെ ആറാമത്തെ ചോദ്യമാണ് അല്ലേ? 12-13 ശ്ലോകം 12-13. ഒരു മിനിറ്റ് കേട്ടോ. എന്തെങ്കിലും എക്സ്പ്ലനേഷൻ ഇതിലുണ്ടോ? ആ ചോദ്യം തെറ്റി കൊടുത്തിട്ടുള്ളതാണോ എന്നറിയാം. അത് നമ്മൾക്ക് ഭഗവത്ഗീത മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ 2 ശ്ലോകങ്ങളിലും പ്രസ്താവനകൾ അതേപടി ഇതായിരിക്കും ഉദ്ദേശിക്കേണ്ടാവുക കേട്ടോ. ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ വന്ന് ഈ 2 ശ്ലോകങ്ങളുടെയും പ്രസ്താവനകൾ അതേപടി സ്വീകരിക്കണം എന്നുള്ളതായിരിക്കും അവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ആ ക്വസ്റ്റ്യനിൽ. അർജുനൻ ഇവിടെ പറയുന്നതെല്ലാം ഭഗവത് കാരുണ്യത്താൽ മാത്രമാണ്. നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കണമെങ്കിൽ ഈ 2 ശ്ലോകങ്ങളുടെയും പ്രസ്താവനകൾ അതേപടി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പോ അതായത് 8, 9, 10, 11 ശ്ലോകങ്ങളുണ്ടല്ലോ. അതായത് ആ ശ്ലോകങ്ങളുടെ അർത്ഥം അതേപടി സ്വീകരിക്കുന്നത് വഴിയായിട്ടാണ് ഭഗവത്ഗീത അങ്ങനെ തന്നെ ഭഗവാൻ എന്താണ് പറയുന്നത് അത് അർജുനൻ അതേപടി സ്വീകരിക്കുന്നു എന്ന് ഇട്ടാൽ മതി അതിന്, ഈ ഒരു ചോദ്യത്തിന്. ശരിക്കും ഭഗവാനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ശരിക്കും ക്വസ്റ്റ്യൻ വരേണ്ടിയിരുന്നത്. ചോദ്യം കൊടുക്കുന്നത് ഭഗവത്ഗീത ആയതുകൊണ്ട് ഇങ്ങനെ ആൻസർ ചെയ്താൽ മതി കേട്ടോ. അതായത് ആ ശ്ലോകങ്ങളിൽ എന്താണോ പറയുന്നത് അത് അതേപടി അംഗീകരിക്കുകയാണ് ചെയ്യുന്നത് അർജുനൻ. കാരണം എന്താണ് ഗുരുക്കന്മാർ പറഞ്ഞത്, ഇതിനു മുമ്പത്തെ ആചാര്യന്മാർ പറഞ്ഞത് എന്നും കൂടി ചേർത്തിട്ടാണ് അർജുനൻ അത് സ്വീകരിക്കുന്നത് അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഇനി അടുത്തത് എന്താണ്? ഇപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ? എല്ലാ ചോദ്യങ്ങളും കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. ഇനി അടുത്തത് എന്താണ്? ഇനി എന്താ ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു മിനിറ്റ്. വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവൃന്ദ കി ജയ, പ്രപാദി കി ജയ, ഗുരു മഹാരാജ് കി ജയ, ഗൗരി പ്രേമാനന്ദേ ഹരി ഹരി. ഹരേ കൃഷ്ണ.